ആ വന്നിട്ടുണ്ടല്ലോ. വന്നിട്ടുണ്ട്. ഓക്കെ. ലൈവ് പോയിട്ടില്ല. ഓക്കെ, പക്ഷെ ഇപ്പോഴാണ് ലൈവ് ലൈവ് ആയത്. ഇവിടെ എഴുതി കാണിച്ചിരിക്കുന്നു. ഇപ്പോഴാ ലൈവ് ആയിരിക്കുന്നു. വന്നല്ലേ? ആ ലൈവ് ആയി. ലൈവ് കാണിച്ചിട്ടുണ്ട്. ശനിയാഴ്ച നിത്യാനന്ദ ത്രയോദശി അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ ശനിയാഴ്ച അവലോകന ക്ലാസ് നടക്കൂലല്ലോ. വെള്ളിയാഴ്ച വെക്കാം. നാളെ നമ്മളെ ക്ലാസ് ഓക്കെ ഓക്കെ, അതാണ് ചോദിച്ചത്. അവലോകന ക്ലാസ് നാളെ മറ്റന്നാ ആക്കാം, വെള്ളിയാഴ്ച. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാനിധം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. हे कृष्णा करुणा सिंधु दीनबंधु जगत्पदे गोपेश गोपिका कांदा राधा कांद नमोस्तुते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिने नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादि पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम राम हरे हरे. हरे कृष्ण. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിൽ നമ്മളിപ്പോ ഉപദേശാമൃതം 9ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുന്നു. ഹരേ കൃഷ്ണ. ഞാനിപ്പോ ഷെയർ ചെയ്തതില് ശ്ലോകമില്ല, അപ്പൊ നമുക്ക് ആ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഒമ്പതാമത്തെ ശ്ലോകം. വൈകുണ്ഠാജനിതോ വരാമധുപുരീ തത്രാഭിരാസോത്സവാത് വൃന്ദാരണ്യമുദാരപാണിരമണ തത്രാഭി ഗോവർദ്ധന. രാധാകുണ്ഡമിപമിഹാപി ഗോകുലപദേ പ്രേമാമൃതാപ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകീനഗാ. വൈകുണ്ഠാജനിതോ വരാമധുപുരീ തത്രാഭിരാസോത്സവാത് വൃന്ദാരണ്യമുദാരപാണിരമണാത് തത്രാഭി ഗോവർദ്ധന.
രാധാകുണ്ഡമിഹാപി ഗോകുലപതേ പ്രേമാമൃതാപ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകീനകാ. ആരെങ്കിലും രണ്ടുപേരൊന്ന് ചൊല്ലോ. ഇത് ചൊല്ലാ ചൊല്ലട്ടെ മാതാജി. ചൊല്ലിക്കോളൂ. വൈകുണ്ഠാജനിതോ വരാ മധുപുരി തത്രാഭിരാസോത്സവാത് വൃന്ദാരണ്യമുദാരപാണി രമണാ തത്രാഭി ഗോവർദ്ധന രാധാകുണ്ഡമിഹാഭി ഗോകുലപദേ പ്രേമാമൃതാപ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകി നകാ. കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഇല്ലാത്തവരെ ലീന മാതാജി ചൊല്ലിക്കും. വൈകുണ്ഠാഞ്ജനിതോ വരാ മധുപുരി തത്രാഭിരസോത്സവാത് വൃന്ദാരണ്യമുദാരപാണി രമണാത് തത്രാഭി ഗോവർദ്ധന രാധാകുണ്ഡമിഹാഭി ഗോകുലപദേ പ്രേമാമൃതാപ്ലവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകിനകഃ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന്റെ ഈ പരിഭാഷ, മധുര എന്ന് പറയപ്പെടുന്ന പുണ്യമായ സ്ഥലം ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് വൈകുണ്ഠത്തെക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു. കൃഷ്ണന്റെ രാസലീലാ വിനോദങ്ങൾ ഹേതുവായിട്ട് ദിവ്യമായ വൃന്ദാവനം മധുരയേക്കാൾ ശ്രേഷ്ഠതരമാണ്. ശ്രീകൃഷ്ണൻ തന്റെ കൈകൊണ്ട് ഉദ്ധരിക്കുകയാലും അനേകം ലീലാവിനോദങ്ങളിൽ ഏർപ്പെടുകയാലും ഗോവർദ്ധന പർവ്വതം വൃന്ദാവനത്തെക്കാൾ മേന്മയേറിയതാണ്. എല്ലാത്തിലും മികച്ചതത്രേ ശ്രീ രാധാകുണ്ഡം. എന്തുകൊണ്ടെന്നാൽ ഗോകുലനാഥനായ ശ്രീകൃഷ്ണന്റെ ദിവ്യ പ്രേമമാകുന്ന അമൃതം അതിൽ കരകവിഞ്ഞൊഴുകുന്നു. അങ്ങനെയിരിക്കെ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിവാരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ രാധാകുണ്ഡത്തെ സേവിക്കുന്നതിൽ വിവേകശാലിയായ ഏതൊരാളാണ് വിമുഖനായിരിക്കുക? അപ്പോൾ ഇവിടെ ഓരോ സ്ഥലങ്ങളുടെ ശ്രേണി പറയാൻ നമുക്കറിയാം. 9 തൊട്ട് 11 വരെയുള്ള ഭാഗങ്ങള് ഏത് ഭക്തിയിലെ ഏത് ഘട്ടത്തിൽ വരും? 9 ഘട്ടങ്ങളിൽ ഏത് ഘട്ടത്തിൽ വരും? ഭാവവും പ്രേമവും അല്ലെ. 9 തൊട്ട് 11 വരെ ഭാവഭക്തി പ്രേമഭക്തിയിൽ വരുന്നതാണ്. നമ്മൾ വൈദി ഭക്തി കഴിഞ്ഞു, രാഗാനുഗ ഭക്തി കഴിഞ്ഞു, ഇനി ഭാവ പ്രേമ. അപ്പൊ ആ തലത്തിൽ 7 തൊട്ട് 11 വരെ അല്ലേ മാതാജി? അല്ല 7 തൊട്ട് 11 അല്ല മാതാജി, 1 തൊട്ട് 7 വരെ വൈദി സാധനാ ഭക്തി, 8 രാഗാനുഗ സാധനാ ഭക്തി, 9 തൊട്ട് 11 വരെ ഭാവഭക്തി പ്രേമഭക്തി. ഞാൻ തെറ്റാണോ പറഞ്ഞ? നേരത്തെ പറഞ്ഞെല്ലാം മാറിപ്പോയിരുന്നോ? അങ്ങനെ പറഞ്ഞ മാതാജി. എന്റെ ബോധത്തിൽ 7 കിടന്നു, അതുകൊണ്ടാ ചോദിച്ചത്. ഓക്കെ. അപ്പോ 7 വരെ വൈദി ഭക്തിയാണ്, 8 രാഗാനുഗ ഭക്തി, 9 തൊട്ട് 11 വരെ ഭാവഭക്തി പ്രേമഭക്തി. അപ്പൊ ഭാവഭക്തി പ്രേമഭക്തിയിൽ എത്തിയവർക്ക് ഉള്ളതാണ് ഇനി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? ഈ സ്ഥലത്തിന്റെ മഹാത്മ്യം അതിന്റെ ശ്രേണി പറയാൻ. അപ്പൊ എന്താണ് ഇവിടെ? വൈകുണ്ഠത്തെ പറയുന്നുണ്ട്, മധുര പറയുന്നുണ്ട്, വൃന്ദാവനം പറയുന്നുണ്ട്, ഗോവർദ്ധനം പറയുന്നുണ്ട്, പിന്നെ അടുത്ത ഏതാണ് പറയുന്നത്? രാധാകുണ്ഡം പറയുന്നുണ്ട്. അപ്പൊ ഇതിലെ ആത്മീയ ലോകവും ഭൗതിക ലോകവും എന്ന് പറയുമ്പോൾ ഭഗവാന്റെ സൃഷ്ടിയിൽ എത്രയാണ് ആത്മീയ ലോകം, എത്രയാണ് ഭൗതിക ലോകം? 4/4 ഭാഗം ആത്മീയ ലോകം. 4/1 ഭാഗം ഭൗതിക ലോകവും 4/3 ഭാഗം ആത്മീയ ലോകവും. അപ്പോ ആത്മീയ ലോകത്താണ് വൈകുണ്ഠം സ്ഥിതി ചെയ്യുന്നത് അല്ലെ. അപ്പൊ വൈകുണ്ഠത്തിൽ ലക്ഷ്മി നാരായണൻ വസിക്കുന്നതാണ്. ഭൗതിക ലോകത്തെക്കാൾ ഉയർന്നതാണ്. ഭഗവാന്റെ സൃഷ്ടിയില് 4/3 ഭാഗം ആത്മീയ ലോകമാണ്. ആ ആത്മീയ ലോകത്താണ് വൈകുണ്ഠം. ലക്ഷ്മി നാരായണനായിട്ട് ഭഗവാന്റെ എല്ലാ സമ്പന്നമായ സവിശേഷതയിൽ ഭഗവാൻ നിൽക്കുകയാണ്. പക്ഷേ ആ ആത്മീയ ലോകത്തെക്കാൾ ഉയർന്നതാണ്, വൈകുണ്ഠത്തെക്കാൾ ഉയർന്നതാണ് എവിടെ? ഭൗതിക ലോകത്തുള്ള മധുരാധാം.
ഇത് മധുരാധാം എന്ന് പറയുന്നത് നമ്മുടെ ഭൗതിക ലോകത്തുള്ള മധുരയാണ് പറയുന്നത്. ഈ മധുര ഭൗതിക ലോകത്താണ്. എന്നിട്ടും വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠമാണ് മധുര. എന്തുകൊണ്ടാണ്? അവിടെയാണ് ഭഗവാൻ ജനനം എടുത്തത്, അല്ലെ? ഭഗവാൻ ജനിക്കുക, അവിടെ ജനിച്ചത്. എന്നിരിക്കലും പരമപുരുഷൻ മധുരയിൽ ജനിക്കുക മൂലം അതും അതിന്റെ പരിസരങ്ങളും ഭൗതിക ലോകത്തിൽ പെട്ടതായെങ്കിൽ പോലും ആത്മീയ ലോകത്തെക്കാൾ ശ്രേഷ്ഠമായി പരിഗണിക്കപ്പെടുന്നു. അപ്പൊ എന്തുകൊണ്ട് മധുരാധാം ഭൗതിക ലോകത്താണെങ്കിലും ആത്മീയ ലോകത്തുള്ള വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠം? കാരണം പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ അവിടെ ജനനം കൊള്ളുകയാണ്. ആത്മീയ ലോകത്ത് വൈകുണ്ഠത്തിൽ ഭഗവാന് മാതാപിതാക്കൾ ആരുമില്ല. ഭഗവാൻ തന്നെയാണ് അവിടെ നാഥനായിട്ടുള്ളത്. അദ്ദേഹത്തിന് അപ്പുറമായിട്ട് ആരുമില്ല. പക്ഷെ ഭൗതിക ലോകത്ത് വന്നപ്പോൾ അദ്ദേഹം ലീല ആസ്വദിക്കാനായിട്ട് ഒരു അമ്മയ്ക്കും അച്ഛനും മകനായിട്ട് പിറക്കുന്നു. അപ്പൊ ആ ജനിച്ചത് മൂലം, ആ ജനനം എടുക്കുന്നത് കൊണ്ട് ആ പരിസരവും ഭൗതിക ലോകത്താണെങ്കിൽ പോലും ആത്മീയ ലോകത്തെക്കാൾ ശ്രേഷ്ഠമാണ്. ഇനി മധുരാധാമിനേക്കാൾ ശ്രേഷ്ഠം എവിടെയാണ്? വൃന്ദാവനത്തിലെ വനങ്ങൾ. താലവനം, മധുവനം, ബഹുലവനം തുടങ്ങിയ 12 വനങ്ങൾ അടങ്ങിയ വൃന്ദാവനാന്തരം ഭഗവാന്റെ ലീലാവിനോദങ്ങൾക്ക് പ്രസിദ്ധമാകയാൽ മധുരേക്കാൾ യോഗ്യത കൂടിയതാണ്. അപ്പൊ എന്തുകൊണ്ട് മധുരേക്കാൾ യോഗ്യത വൃന്ദാവനത്തിന്? കാരണം ഭഗവാൻ അവിടെ ജനിച്ചു. പക്ഷേ ജനിച്ചെങ്കിലും ഉടനെ ഭഗവാൻ ഇങ്ങ് ഗോകുലത്തിൽ വന്നു. അത് കഴിഞ്ഞ് വൃന്ദാവനത്തിൽ പോയി. അപ്പൊ ഭഗവാന്റെ ബാല്യലീലകളെല്ലാം നടന്നത് വൃന്ദാവനത്തിലാണ്. അതുകൊണ്ട് മധുരയേക്കാൾ ശ്രേഷ്ഠം വൃന്ദാവനമാണ്. കാരണം എന്താണ്? ഭഗവാന്റെ വിവിധ വിനോദങ്ങൾക്ക് പേരുകേട്ട താലവനം, മധുവനം, ബഹുലവനം തുടങ്ങിയ 12 വനങ്ങൾ ഉള്ളതിനാൽ വൃന്ദാവനത്തിലെ ഉൾവനങ്ങൾ മധുരയേക്കാൾ ശ്രേഷ്ഠമായി കാണുന്നു. ഇനി മധുരയിലേതാണ് ശ്രേഷ്ഠം? വൃന്ദാവനത്തിൽ. അങ്ങനെ വൃന്ദാവനാന്തരം മധുരയേക്കാൾ മികച്ചതാണെങ്കിൽ ദിവ്യമായ ഗോവർദ്ധന പർവ്വതം അതിനേക്കാൾ മികച്ചതത്രേ. അപ്പൊ ഈ വൃന്ദാവനത്തേക്കാൾ ശ്രേഷ്ഠമായത് ഗോവർദ്ധന പർവ്വതമാണ്. അതെന്താ ഗോവർദ്ധന പർവ്വതം ശ്രേഷ്ഠമായത്? അതിന് 3 കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഇന്ദ്രൻ മഴ പെയ്യിച്ചു, അല്ലെ? ഇന്ദ്രൻ അയച്ച തോരാത്ത മഴയിൽ നിന്ന് രക്ഷിക്കാൻ തന്റെ താമര പോലെയുള്ള കൈകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ആ ഗോവർദ്ധനത്തെ ഉയർത്തി, ഒരു കുട പോലെ ഉയർത്തി. ഭഗവാന്റെ കൈകൊണ്ട് ആ ഗോവർദ്ധനം ഉയർത്തിയത് ഒരു കാരണം. രണ്ടാമത്തെ കാരണം, ഇതേ ഗോവർദ്ധനത്തിൽ വെച്ചാണ് ഭഗവാന്റെ സുഹൃത്തുക്കളുമായിട്ടും പശുക്കളെ പരിപാലിക്കുന്നതും തന്റെ സുഹൃത്തുക്കളുമൊത്ത് കളിക്കുന്നതും അവരോടൊപ്പം ചെലവഴിക്കുന്നതൊക്കെ ഈ ഗോവർദ്ധന കുന്നിലാണ്. ഒരുപാട് ലീലകള് ഭഗവാന്റെ പല അസുരന്മാരെ വധിക്കുന്നതൊക്കെ ഗോവർദ്ധനത്തിലാണ്. തന്റെ സുഹൃത്തുക്കളുമായിട്ട് പശുക്കളെ പരിപാലിക്കുന്നതൊക്കെ ഗോവർദ്ധനത്തിലാണ്. മൂന്നാമത്തെ റീസൺ, അവിടെയും അവന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ രാധയുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അപ്പൊ രാധാറാണിയെ കണ്ടുമുട്ടുന്നതും രാധാറാണിയുമായിട്ടുള്ള സ്നേഹ വിനോദങ്ങളിൽ ഏർപ്പെടുന്നതും അതെല്ലാം എവിടെയാണ്? ഈ ഗോവർദ്ധനത്തിലാണ്. അപ്പൊ ആദ്യം പറഞ്ഞ ഏതാണ്? വൈകുണ്ഠം. വൈകുണ്ഠത്തെക്കാൾ ഉയർന്നത് മധുരയേക്കാൾ ഉയർന്നത് വൃന്ദാവനത്തെക്കാൾ ഉയർന്നത് ഗോവർദ്ധനം. ഇനി അടുത്തേതാണ്? രാധാകുണ്ട്, അല്ലെ? അപ്പൊ അവിടെ നമുക്ക് ഇത് വായിക്കുമ്പോൾ മനസ്സിലാവും. അങ്ങനെ വൃന്ദാവനാന്തരം മധുര മികച്ചതാണ്. അപ്പൊ മധുര മികച്ചതായതിന്റെ റീസൺ നമ്മൾ പറഞ്ഞു. ഇനി അവിടെ തന്നെയാണ് ശ്രീമതി രാധാറാണി. ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിവാരത്തിലുള്ള രാധാകുണ്ഡമാകട്ടെ മേൽ പറഞ്ഞ എല്ലാത്തിനേക്കാളും വിശിഷ്ടമത്രേ. ഗോവർദ്ധനത്തിന്റെ ചുവട്ടിലുള്ള രാധാകുണ്ഡം എല്ലാത്തേക്കാൾ, ഇത് ഇവിടെ തെറ്റാണ് എഴുതിയിരിക്കുന്നത്. രാധാകുണ്ഡം എന്നുള്ളത് രാധാകൃഷ്ണൻ എന്നായി പോയതാണ്. കാരണം അവിടെ ഭഗവാനോടുള്ള പ്രേമം, രാധാറാണിക്കുള്ള പ്രേമം കവിഞ്ഞൊഴുകിയാണ്. കൃഷ്ണന്റെ പ്രേമം കരകവിഞ്ഞൊഴുകിയത് അവിടെയാണ്. ഗോവർദ്ധനത്തെക്കാൾ ശ്രേഷ്ഠം ആ ഗോവർദ്ധനത്തിന്റെ അടിവാരത്തിലുള്ള രാധാകുണ്ഡമാണ്. കാരണം അവിടെയാണ് കൃഷ്ണന്റെ പ്രേമം കരകവിഞ്ഞൊഴുകുന്നത്. ഉത്തമ ഭക്തന്മാർ രാധാകുണ്ഡത്തിൽ താമസിക്കുവാൻ ആഗ്രഹിക്കുന്നു.
രാധയുടെയും കൃഷ്ണന്റെയും ശാശ്വതമായ മധുരരതി ലീലാവിലാസങ്ങളുടെ ഒട്ടു വളരെ സ്മരണകളെ ഉണർത്തുന്ന ദിവ്യമായ സ്ഥലമാണല്ലോ ഇത്. ഇപ്പൊ കൃഷ്ണനും രാധയും തമ്മിലുള്ള എല്ലാ ദിവസവും കൃഷ്ണൻ രാധാറാണിയെ രാധാകുണ്ഡത്തിൽ കാണുന്നുണ്ട് വൈകുന്നേര സമയങ്ങളിൽ. രാവിലെ അദ്ദേഹം കൃഷ്ണൻ രാധാറാണിയെ വൃന്ദാകുണ്ഡത്തിൽ വെച്ച് കാണുന്നു എന്ന് പറയും. വൈകിട്ടാണ് രാധാകുണ്ഡത്തിൽ എല്ലാ ദിവസവും രാധാറാണിയെ കണ്ടുമുട്ടുന്നത്. അവിടെ രാധാറാണിയുമായിട്ടുള്ള ഒരുപാട് ലീലാവിലാസങ്ങൾ, രതി ലീലാവിലാസങ്ങളുടെ ഒട്ടു വളരെ സ്മരണകൾ ഉണർത്തുന്ന സ്ഥലമാണ് രാധാകുണ്ഡം. നമ്മുടെ ക്ലാസ്സിലുള്ള ഒട്ടുമിക്കരും പോയിട്ടുള്ളതാണല്ലോ അല്ലെ? എല്ലാരും പോയിട്ടുണ്ടാവുമല്ലോ വൃന്ദാവനത്തിൽ, രാധാകുണ്ഡത്തിലും എല്ലാം പോയിട്ടുണ്ടാവും. അപ്പം പ്രത്യേകിച്ചൊന്നും പറയാനില്ല അല്ലേ? നമുക്ക് ഇതിൽ ഏതാണ് രാധാകുണ്ഡ്, ഏതാണ് ശ്യാമകുണ്ഡ്? അപ്പുറത്ത് കാണുന്ന രാധാകുണ്ട്, ഇത് ശ്യാമകുണ്ട്. അത് ശ്യാമകുണ്ട്. അതായത് ഇങ്ങനെ കൂടിയത് ശ്യാമകുണ്ട്. ഏതാ പ്രഭു? കേട്ടില്ല. എങ്ങനെ? പിന്നെ വളവുകളോട് നിൽക്കുന്നത് ശ്യാമകുണ്ടും സ്ക്വയറായിട്ടിരിക്കുന്നത് രാധാകുണ്ട് അല്ലെ? അങ്ങനെ ഓർത്താൽ മതി. ഭഗവാൻ എപ്പോഴും ഇങ്ങനെ ചരിഞ്ഞിങ്ങനെ ത്രിഭംഗ രൂപത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ ആ വളവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉള്ളതാണ് ശ്യാമകുണ്ട്. ഈ തൊട്ടടുത്ത് വലിയ സ്ക്വയർ പോലെ റെക്ടാങ്കുലർ ഷേപ്പിലുള്ളത് രാധാകുണ്ട്. അപ്പൊ വൃന്ദാവനത്തില് നമ്മൾ പോകുമ്പോൾ സ്വയം തയ്യാറാകുക. എങ്ങനെയാണ്? നമ്മളുടെ ഹൃദയവും മനസ്സും തയ്യാറാക്കുക. പുസ്തകങ്ങൾ, പ്രാർത്ഥനകൾ എന്നിവ വായിച്ചുകൊണ്ട്, അപരാധങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, 10 അപരാധങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് വിശുദ്ധ ധാം സേവിക്കാനുള്ള വഴികൾ. എങ്ങനെയാ നമ്മൾ ധാമിനെ സേവിക്കുക? ധാമിനെ സേവിക്കുന്നത്, ധാമിനെ കുറിച്ച് ഓർക്കുന്നത് ഒരു സേവയാണ്, ധാമുകളെ വർണ്ണിക്കുന്നത് സേവയാണ്, ധാം വൃത്തിയാക്കുന്നത് ഒരു സേവയാണ്. ധാമിനെ സേവിക്കുന്ന 3 വഴികൾ: ധാം വൃത്തിയാക്കുക, ധാമിനെ കുറിച്ച് വർണ്ണിക്കുക, ധാമിനെ കുറിച്ച് ഓർക്കുക. ഈ 3ഉം നമുക്ക് ധാം സേവയ്ക്ക് ഉള്ള വഴികളാണ്. അപ്പൊ ഇവിടെ രാധാ മദൻ മോഹൻ, രാധാ ഗോവിന്ദ ദേവ്, രാധാ ഗോപിനാഥ്, ഈ 3 വിഗ്രഹങ്ങൾ നമുക്ക് കാണാം. ഇനി അടുത്ത പാരഗ്രാഫില് പറയുന്നത് ഈ രാധാകുണ്ഡം ചൈതന്യ മഹാപ്രഭു എങ്ങനെയാണ് കണ്ടെത്തിയത് എന്നുള്ളതാണ്. അപ്പം ചൈതന്യ മഹാപ്രഭു വ്രജത്തിൽ വന്നപ്പോ രാധാകുണ്ഡം കാണാൻ സാധിച്ചില്ല. അവിടെ ഫുള്ള് വയലായിരുന്നു. അപ്പൊ ഇവിടെ എവിടെയാണ് രാധാകുണ്ടെന്ന് അവിടെ ഇങ്ങനെ അന്വേഷിച്ചു വന്നപ്പോഴാണ് അവിടെ ഒരു ചെറിയ സരസ്സുണ്ട്. അപ്പം അവിടെ ഉള്ളവര് പറഞ്ഞു, ഇവിടെ ഒരു സരസ്സുണ്ട്. ഇവിടെ ഈ രാധാകുണ്ട് ശ്യാംകുണ്ട് എന്നുള്ള പേരിൽ അവർക്ക് അറിയില്ല, അവര് വേറൊരു പേരിലാണ് പറയുന്നത്. അപ്പം ചൈതന്യ മഹാപ്രഭുവിന് മനസ്സിലായി അവര് രാധാകുണ്ട് ശ്യാമകുണ്ട് ഇവിടെയാണ്, അതാണ് ഇവര് മറ്റു പേരിൽ പറയുന്നത്. അങ്ങനെ എന്ത് ചെയ്തു, ചൈതന്യ മഹാപ്രഭു അവിടെ നോക്കുമ്പോൾ ആ വയലിന്റെ ഇടയില് ഒരു ചെറിയ സരസ് കാണും. അപ്പൊ ആ സരസിൽ അദ്ദേഹം കുളിക്കും, ഒന്ന് മുങ്ങും. അപ്പം എന്തെന്നില്ലാത്ത അതീന്ദ്രിയ ഭാവങ്ങൾ അദ്ദേഹത്തിന് ഉണരാൻ തുടങ്ങും. അപ്പൊ മനസ്സിലാകും ഇതാണ് രാധാകുണ്ഡമെന്ന്. അപ്പൊ രാധാകുണ്ഡത്തിന്റെ ശരിയായ സ്ഥാനം അന്വേഷിക്കുവാനായിരുന്നു ശ്രീ ചൈതന്യ മഹാപ്രഭു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നു. അവസാനം അദ്ദേഹം അത് കണ്ടുപിടിച്ചു. അവിടെ ഒരു ചെറിയ സരസ് ഉണ്ടായിരുന്നു. അദ്ദേഹം ആ ചെറിയ സരസിൽ കുളിക്കുകയും ശരിയായ രാധാകുണ്ഡത്തിന്റെ സ്ഥാനം ഇത് തന്നെയാണെന്ന് തന്റെ ഭക്തന്മാരോട് പറയുകയും ചെയ്തു. ബാക്കിയൊന്ന് വായിക്കാമോ? 94-ാമത്തെ പേജില് അനന്തരം രൂപൻ, രഘുനാഥൻ തുടങ്ങി 6 ഗോസ്വാമിമാരുടെ നേതൃത്വത്തിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തന്മാർ ആ സരസ് പുനരുദ്ധരിച്ചു. ഇപ്പോൾ രാധാകുണ്ഡം എന്ന പേരിൽ വിശാലമായ ഒരു സരസ് അവിടെയുണ്ട്. ശ്രീല രൂപഗോസ്വാമി രാധാകുണ്ഡത്തിന് വളരെയധികം പ്രാധാന്യം നൽകിയിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അത് കണ്ടുപിടിക്കുന്നതിൽ ചൈതന്യ മഹാപ്രഭു അത്രമാത്രം അഭിലാഷം പ്രകടിപ്പിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ ആരെങ്കിലും രാധാകുണ്ഡത്തെ ഉപേക്ഷിച്ച് മറ്റെവിടെയെങ്കിലും താമസിക്കുവാൻ ആഗ്രഹിക്കുമോ? വിവേചന ബുദ്ധിയോടു കൂടിയ ഒരാളും അങ്ങനെ ചെയ്യുകയില്ല. ഇതര വൈഷ്ണവ സമ്പ്രദായങ്ങളിൽപ്പെട്ടവർക്ക് രാധാകുണ്ഡത്തിന്റെ മഹത്വം അറിയുവാൻ സാധ്യമല്ല. ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തിയുത സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്കും
രാധാകുണ്ഡത്തിന്റെ ആത്മീയ പ്രാമുഖ്യവും ദിവ്യ സ്വഭാവവും അറിയുവാൻ സാധ്യമല്ല. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ അനുയായികളായ ഗൗഡീയ വൈഷ്ണവന്മാരാണ് മുഖ്യമായും രാധാകുണ്ഡത്തെ ആരാധിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. അപ്പോ രാധാകുണ്ഡത്തിന്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയില്ല. ആർക്ക് മാത്രമേ അറിയൂ? ഗൗഡീയ വൈഷ്ണവ പരമ്പരയിൽപ്പെട്ടവർക്ക് മാത്രമേ അതിന്റെ പ്രാധാന്യം അറിയൂ. ശ്രീ സമ്പ്രദായത്തിലുള്ളവരെടുത്ത് പറഞ്ഞാൽ അവർക്കതിന് ഇമ്പോർട്ടൻസ് അറിയില്ല, അല്ലെ? എന്ന് പറഞ്ഞ് നമ്മൾ അവരെടുത്ത് പറഞ്ഞു മാറ്റരുത്, അതല്ല ഇതാണ് വലുത്, നമുക്ക് ഇതുണ്ട്. കാരണം അവര് വേറെ ഭാവമാണ്. നമ്മൾ കണ്ടില്ലേ, നമ്മൾ ഭക്തിരസാമൃത സിന്ധു പഠിച്ചപ്പോ വൈദ്യ സാധന ചെയ്തും പ്രേമഭക്തിയിലെത്താം, വൈദ്യയിൽ നിന്ന് രാഗാനുഗയിൽ എത്തിയിട്ടും പ്രേമത്തിലെത്താം, അല്ലെ? അതിൽ വൈദ്യയിലൂടെ പ്രേമത്തിലെത്തുന്നവരാണ് ശ്രീ സമ്പ്രദായത്തിലുള്ളവർ. അതായത് ഭഗവാന്റെ ഐശ്വര്യഭാവത്തിൽ വൈകുണ്ഠത്തെ, അവരുടെ ആത്യന്തിക ലക്ഷ്യം വൈകുണ്ഠമാണ്. അവരുടെ ഭാവം അവിടെയാണുള്ളത്. ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ഭാവം എന്ന് പറയുന്നത് വ്രജത്തിലെ ഭാവത്തിലേക്ക് വരാനാണ്. അപ്പൊ ആ വ്രജഭക്തി ഉള്ളവർക്കാണ് ഏറ്റവും രാധാകുണ്ഡത്തിന്റെ പ്രാധാന്യം മനസ്സിലാകത്തുള്ളൂ. അപ്പൊ ആ ഐശ്വര്യഭാവത്തിലുള്ള വൈകുണ്ഠത്തിൽ ലക്ഷ്യമാക്കി ഭക്തി ചെയ്യുന്ന ഭക്തന്മാർക്ക് രാധാകുണ്ഡത്തിന്റെ പ്രാധാന്യം പറഞ്ഞാൽ അവർക്കത് മനസ്സിലാകില്ല. അതുകൊണ്ട് നമ്മൾ അത് പറഞ്ഞ് അവരെ മാറ്റിക്കുകയല്ല ചെയ്യേണ്ടത്. അവർ ആ ഭാവത്തിൽ എത്തുവാണ്, അവർക്ക് അതിൽ താല്പര്യമുണ്ട്. എനിക്ക് കാരണം വൈകുണ്ഠത്തിലുള്ളവർക്കും ഗോലോകത്ത് പോകാൻ ഉള്ള അവസരമുണ്ട്. അവരും ഭക്തിയുത സേവനം ചെയ്ത് രാഗാനുഗ ഭക്തിയിൽ എത്തുകയാണെങ്കിൽ, ഒരു ഭക്തന്റെ സഹായത്തോടെ എത്തുകയാണെങ്കിൽ അവർക്കും ഉയർന്നു പോകാം. പക്ഷെ അവർ ആ ഒരു സ്റ്റേജിൽ എത്തുമ്പോഴേ അങ്ങനെ ചെയ്യാൻ പറ്റും. നമ്മൾക്ക് ഫോഴ്സ് ചെയ്ത് ഒരാളെയും ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. അതാണ്. പിന്നെ രാധാകുണ്ഡ ശ്യാംകുണ്ഡ എങ്ങനെയാണ് ഉണ്ടായത്? ആദ്യമായിട്ട് രാധാകുണ്ഡ ശ്യാംകുണ്ഡ ഉണ്ടായത് എങ്ങനെയാണ്? ഭഗവാന്റെ ലീലയില് ഏത് ലീലയാണ്? ഏത് അസുരനെ വധിക്കുമ്പോഴാണ്? അരിഷ്ടാസുരനെ വധിക്കുമ്പോഴാണ്, അല്ലെ? അരിഷ്ടാസുരൻ ഒരു കാളയാണ്. അപ്പൊ കാളയെ വധിച്ചു കഴിയുമ്പോ എന്താണ്, രാധാറാണിയും ഗോപിമാരും ഒക്കെ പറയും, നീ പാപം ചെയ്തിരിക്കുന്നു കൃഷ്ണ, നിന്റെ കൂടെ ഞങ്ങൾ വരില്ല, നീ ഒരു പാപിയാണെന്ന് പറയും, അല്ലെ? അപ്പോ പറഞ്ഞോളൂ, എന്നെക്കാളും നന്നായിട്ട് പറയാൻ പറ്റുന്നു. അപ്പൊ എന്താ പറ്റും? പറഞ്ഞു മാതാജി, അല്ല പ്രഭു പറഞ്ഞോളൂ, രാഘവ് പ്രഭു പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. മാതാജി വിവരിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പം അങ്ങനെ പറയുമ്പോഴത്തേക്കും കൃഷ്ണൻ പറയും, ഞാൻ പാപമൊന്നും ചെയ്തില്ല, അതൊരു അസുരനല്ലേ വധിച്ചത്. അസുരനാണെങ്കിലും അത് കാളയെന്ന് പറയുമ്പോൾ പശുവിന്റെ ആ സെയിം ഫാമിലിയിൽ വരുന്നതാണ്. അപ്പൊ കാളയെ വധിക്കുന്നത് അത് പാപമാണ്. അതുകൊണ്ട് അതിനുള്ള പ്രായശ്ചിത്തമായിട്ട് എല്ലാ നദികളെയും കൊണ്ടുവന്ന് നദികളിലും പോയി കുളിക്കണം എന്ന് പറയും, അല്ലെ? അപ്പൊ ഈ എല്ലാ നദികളിലും പോയി കുളിക്കുന്നതിന് പകരം ഭഗവാൻ എന്ത് ചെയ്യും? എല്ലാ നദികളെയും ഇവിടെ വിളിക്കും. അങ്ങനെ ശ്യാമകുണ്ഡത്തില് ഭഗവാൻ കുളിക്കുകയാണ്. ശ്യാമകുണ്ഡത്തില് ഉണ്ടായി. അങ്ങനെ ശ്യാമകുണ്ഡം ഉണ്ടായി. അത് കഴിഞ്ഞ് ഭഗവാൻ കുളിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞ്, നിങ്ങളല്ല ഇപ്പൊ പാപം ചെയ്തു, എന്റെ പാപങ്ങളെല്ലാം പോയി. നിങ്ങള് ഒരു അസുരന് കൂട്ടുനിന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ പാപം ചെയ്തു. നിങ്ങൾ ഇനി എന്ത് ചെയ്യും? അപ്പോ എന്ത് ചെയ്യാ? രാധാറാണിയും ഗോപിമാരും അവരുടെ വള വെച്ച് കുഴിച്ച് ഒരു കുണ്ഡം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടപ്പോ എല്ലാ നദികളും രാധാറാണിയോട് അപേക്ഷിക്കും, ഞങ്ങൾക്ക് രാധാറാണിയെ സേവിക്കാനായിട്ടൊരു അവസരം തരണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ രാധാറാണി അവർക്ക് അനുവാദം കൊടുക്കുന്നു. അങ്ങനെ എല്ലാ നദികളും വന്ന് രാധാകുണ്ഡം ഉണ്ടാകും. അപ്പൊ ഭഗവാൻ പറയും, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഈ ലോകത്തിൽ, ഈ പ്രപഞ്ചത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഈ രാധാകുണ്ഡമാണ്. ഈ രാധാകുണ്ഡം എന്ന് പറയുന്നത് രാധാറാണിക്ക് ഭഗവാനോടുള്ള പ്രേമം കരകവിഞ്ഞൊഴുകുന്നതാണ് രാധാകുണ്ഡം. അപ്പൊ രാധാകുണ്ഡത്തിലെ ഓരോ തുള്ളി എന്ന് പറയുന്നത് എല്ലാ നദികളും ആ തുള്ളിയിലുണ്ട്. കൂടാതെ ഭഗവാന്റെ രാധാറാണിയുടെ പ്രേമം, രാധാറാണി ലിക്വിഡ് ഫോമിലുള്ളതാണ് രാധാകുണ്ഡം എന്ന് പറയും. രാധാറാണി ദ്രവരൂപത്തില്, വെള്ളത്തിന്റെ രൂപത്തിലുള്ളതാണ് രാധാകുണ്ഡം, അല്ലെ? അപ്പൊ നമുക്ക് രാധാകുണ്ഡത്തിൽ കുളിക്കാമോ? പാടില്ല.
വർഷത്തിൽ ഒരിക്കൽ രാധാകുണ്ട് സമയത്ത് അതിന്റെ അപ്പിയറൻസ് ഡേ ഉണ്ടല്ലോ, അന്ന് കുളിക്കാം മാതാജി. പക്ഷെ അത് കുളിച്ചിട്ടുണ്ടോ? ഗുരുവിന്റെ ഒക്കെ ഇല്ല മാതാജി. ഗുരുവിന്റെ പെർമിഷനോട് കൂടിയേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ അല്ലേ? ആ, ഈ അങ്ങനെ പെർമിഷൻ കിട്ടിയ ആരെങ്കിലും ഉണ്ടോ നമ്മുടെ ക്ലാസ്സില്? ആ മാതാജി നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. പെർമിഷൻ നമ്മുടെ കൂടെയുള്ള ശിക്ഷാഗുരു പറഞ്ഞ സമയത്ത് നമ്മൾ അവരെ കുറിച്ച്. ശിക്ഷാ ഗുരുവിന്റെ പെർമിഷൻ. അതെ, പിന്നെ അറിയുന്നത് ഇത് വലിയ മഹത്വം. ആദ്യം പോയ സമയത്ത് അങ്ങനെ കുളിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി. അടിയിൽ പോയി അതിന്റെ ചളിയൊക്കെ ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്ന് ദേഹത്തിട്ട് പുരട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ കാലിന് വെക്കാൻ പറ്റില്ലല്ലോ മാതാജി അതിന്. എന്തോ രാധാകുണ്ടിൽ നമ്മൾ കാല് കൊണ്ട് ചവിട്ടാൻ പറ്റില്ലല്ലോ, അതെ കൈകൊണ്ട് മാത്രം വെള്ളം കോരി. അങ്ങനെ ഞങ്ങളൊക്കെ പോയപ്പോ പറഞ്ഞിരുന്നത് കാല് കൊണ്ട് ചവിട്ടാൻ പറ്റില്ല, കൈകൊണ്ട് വെള്ളം കോരി നമ്മള് തലയിലോട്ട്. അതെ അത് നമുക്ക് അത് ഡിപ്പെൻസ് ആണ്. അതായത് നമ്മുടെ ശിക്ഷാ ഗുരു പറയുന്ന അനുസരിച്ച് നമുക്ക് ചെയ്യാം. പക്ഷെ ഈ സാധാരണ പറയുന്നത് ഈ ഒരു ശ്ലോകം, ഇത് 11ാമത്തെ ശ്ലോകത്തിൽ ഇതിൽ കുളിക്കുന്നതിന്റെ കാര്യം പറയുന്നുണ്ട് കേട്ടോ. അത് 11ാമത്തെ ശ്ലോകത്തിലാണ് രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ 11ന് മുമ്പ് 10 ശ്ലോകങ്ങൾ വരുന്നുണ്ട്. അത് തുടങ്ങുന്ന എവിടുന്നാണ്? വാചോവേഗം, മനസ്സക്രോധവേഗം. അപ്പൊ ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ ആ ഘട്ടത്തിലെത്തുമ്പോൾ നമുക്കത് ചെയ്യാം. അതായത് ഭാവഭക്തി പ്രേമഭക്തിയിൽ എത്തിയ ഭക്തനാണെങ്കിൽ അവർക്ക് കുളിക്കാൻ. അല്ലാതെ നമ്മള് നമുക്ക് എന്ന് പറയുമ്പോൾ ഇപ്പം പ്രഭു പറഞ്ഞ പോലെ ഈ വെള്ളം എടുത്ത് തലയിൽ തളിക്കാനുള്ള അനുവാദമേ ഉള്ളൂ. കാരണം രാധാറാണിയാണ്. അപ്പൊ രാധാറാണിയെ ചവിട്ടുന്ന പോലെ ആവില്ലേ? അതുകൊണ്ട് നമ്മൾ ചവിട്ടാതെയാണ് ആ വെള്ളം എടുത്ത് നമ്മൾ തളിക്കുക. പിന്നെ ഈ ഇതിൽ കുളിക്കാന്ന് പറയുന്നത് കൂടുതൽ നമ്മളെ ഭാവമാണ്. നമ്മൾ ബാഹ്യമായിട്ട് ഇതിൽ കുളിക്കുന്നതിനേക്കാളും നമുക്ക് അത് പറയുന്നത് നമ്മൾ ഈ കാണുന്ന രാധാകുണ്ഡം അല്ല ശരിക്കുള്ള. ഇത് എക്സ്റ്റേണൽ ആയിട്ട് നമ്മൾ കാണുന്ന രാധാകുണ്ഡമാണ്. ആ ഭാവത്തിലെത്തിയവർക്ക് ആ ശരിക്കുള്ള പ്രകടമായിട്ടുള്ള രാധാകുണ്ഡം കാണാൻ സാധിക്കും. അവർക്ക് ആ ഭാവം ഉള്ളവരാണ് അതിൽ കുളിക്കുമ്പോൾ ആ പ്രസൻസ് കാണുന്നതും ഒക്കെ. ആ ലെവലിലെത്തിയവർക്ക് സാധിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നീട് പറയും നമുക്ക് ഗുരുവിന്റെ അടുത്ത് നമുക്ക് അങ്ങനെ കുളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ഗുരുവിന്റെ അടുത്ത് ചോദിക്കുക. ഗുരു ഓക്കെ പറയുകയാണെങ്കിൽ കുളിക്കുക. ഗുരു വേണ്ടാന്ന് പറഞ്ഞാൽ നമ്മൾ കുളിക്കാൻ പാടില്ല. അതാ പ്രാക്ടിക്കലായിട്ട് പറയാറുള്ളത്. ഗുരുവിന്റെ അനുവാദത്തോടു കൂടി നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അവിടെ ഓക്കെ, അപ്പൊ ചെന്ന് ഇവിടെ ഗുരു രണ്ട് പോലും കുളിക്കുന്നില്ല മാതാജി. അതെ നമ്മള് ഗുരുവിന്റെ കൂടിയല്ലേ പോകുന്നത്, അപ്പൊ അവര് ഗുരു പോലും കുളിക്കുന്നില്ല. അതെ കറക്റ്റ് ആണ്. അപ്പൊ നമ്മൾ ഗുരു ചെയ്യാത്തപ്പോ നമ്മൾ ചെയ്യണില്ല അല്ലേ? പ്രഭു പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി, ഞാൻ 2 പ്രാവശ്യം കുളിച്ചിട്ടുണ്ടായിരുന്നു ബഹുളാഷ്ടമി ദിവസത്തില്, രാധാകുണ്ടിന്റെ അപ്പിയറൻസ് ഡേ. ഞാൻ വ്രജമണ്ഡല പരിക്രമ ചെയ്യുമ്പോ അങ്ങനെ 2 വർഷം കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അവിടുന്ന് പറഞ്ഞത്, അപ്പോൾ ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് ചിലവര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ പറഞ്ഞത് ഭദ്രപ്രഭു ആയിരുന്നു അത് അതിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നത്. പ്രഭു പറഞ്ഞത് പിന്നെ അതിൽ കുളിക്കുന്നതിൽ തെറ്റില്ല. പിന്നെ പ്രഭുപാദ അത് ചെയ്യേണ്ട. ഗോപാലകൃഷ്ണ ഗോസ്വാമി മഹാരാജും പറഞ്ഞത് കുളിക്കാന്നാണ് അങ്ങനെ പറഞ്ഞു. പിന്നെ പ്രഭുപാദത് പിന്നെ പ്രഭുപാദിന്റെ വിദേശത്തുള്ള ശിഷ്യന്മാര് വന്നിട്ട് പിന്നെ ഈ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുന്ന പോലെ അങ്ങനെ കുളിച്ചപ്പോഴ് അപ്പം പ്രഭുപാദിന് അങ്ങനെ അന്നേരമാണ് അത് കർശനം വേണ്ട അങ്ങനെ പറഞ്ഞത്. അല്ലാതെ നമ്മള് പിന്നെ ആദ്യം പ്രണമിച്ച് പിന്നെ നീന്തി കളിക്കല്ല, പിന്നെ 3 പ്രാവശ്യം അതിൽ ഡിപ്പ് ചെയ്യും, മുങ്ങിയിട്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ അതെ, അതിൽ അങ്ങനെയാ പറഞ്ഞത്. അപ്പൊ അങ്ങനെ 2 പ്രാവശ്യം കുളിച്ചിട്ടുണ്ടായിരുന്നു. രാത്രി 12 പറഞ്ഞതനുസരിച്ച് നമ്മൾ ചെയ്യുന്നതല്ലേ? അതെ അത് തണുപ്പ്, അതും ഈ തണുപ്പ് സമയത്ത് രാത്രി 12 മണിക്ക് പോയിട്ടാണ് കുളിക്കുന്നത്. ഹരേ കൃഷ്ണജി. ഹരേ കൃഷ്ണ. ഹരേ ബോൾ. അപ്പിയറൻസ് ഡേക്ക് കുളിക്കാം മാതാജി, കുളിക്കാന്ന് പറയുന്നുണ്ട്. അതെ. അപ്പൊ നമ്മളെ ശിക്ഷാഗുരു എന്ത് പറയുന്നു അത് ചിലപ്പോ ഇത് ചിലര് കുളിക്കാം, ചിലര് കുളിച്ചൂടാ. അങ്ങനെ പറയുമ്പോ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, നമ്മൾ ഗുരുവിന്റെ അടുത്ത് ചോദിക്കാം. ഗുരു എന്ത് പറയുന്നു അതനുസരിച്ച് നമുക്ക് ചെയ്യാം. അന്നത്തെ
ദിവസം അവിടെ വളരെ ലക്ഷക്കണക്കിന് ആ അനുഗ്രഹം ആയിരക്കണക്കിന് മേലിൽ ആൾക്കാർ ഉണ്ടാവും. അവിടെ ഒരു ഇഞ്ച് നിൽക്കാൻ സ്ഥലമുണ്ട്. അത്ര ഫുൾ ടൈം രാത്രി തൊട്ടിട്ട് പിന്നെ പൊൽച്ച വരെ ഭയങ്കര തിരക്കായിരിക്കും അവിടെ. രാത്രി മുതലേ പിന്നെ തിരക്കായിരിക്കും. പിന്നെ ഭയങ്കര ക്രൗഡ് ആയിരിക്കും. പിറ്റേന്ന് രാവിലെ പൊൽച്ച 5 മണിക്കെല്ലാം ആ സമയത്തും എല്ലാം തിരക്കായിരിക്കും. എത്ര ആളെ കൊണ്ടുള്ള കളിയാ. നമുക്ക് ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നുണ്ട് അവിടെ. അപ്പൊ ഭയങ്കര നേരത്തെ ക്രൗഡാണ്. വന്ന് ഭയങ്കര ഇതുവരെ നിൽക്കണല്ലേ? കണ്ടില്ല. ആ ഭയങ്കര വലിയ അപ്പൊ ക്രൗഡാണ്. എന്റെ ചുറ്റും ഒരു ഇഞ്ച് ആ നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. എല്ലാവിടെയും ഇതായിരിക്കും. പ്രഭു ഏത് വർഷം പോയത്? ഞാൻ പിന്നെ 2017 പോയി മാതാജി. 2018 പോയി. പിന്നെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. 3 പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അതെ, ഞാൻ മൂന്ന് പ്രാവശ്യം ചെയ്തു. 2017, 18 പിന്നെ 2021 മറ്റോ തോന്നുന്നു. കൊറോണയുടെ ടൈം, കൊറോണ കഴിഞ്ഞ പാട് അന്നേരം 3 പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. 4ാമത്തെ പ്രാവശ്യം ഞാൻ ചെയ്തു. പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തു, പക്ഷെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. 22 ഓക്കെ. അപ്പൊ അതല്ല ഈ പർട്ടിക്കുലർ ഡേയിലാണല്ലേ പോകുന്നത്? അതെ, ഞാൻ ഓൾ ഇന്ത്യ പദയാത്രയില് പിന്നെ ആ 1.5 വർഷം സേവ് പദയാത്രയിലാണ്. ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗോപാലകൃഷ്ണൻ പിന്നെ ലോക്നാഥ് മഹാരാജിന്റെ പദയാത്ര. അപ്പോ ആ പദയാത്രയിലെ DT ആണ് ഇതില് പിന്നെ ഈ 30 ദിവസം പ്രജമണ്ഡല പരിക്രമ ചെയ്യുന്നത്. ആ DT നിതായ് ഗൗർ സുന്ദർ. അപ്പൊ നമ്മളെ പദയാത്രീസ് എല്ലാ പ്രാവശ്യം അവിടെ ഉണ്ടാവും, സേവ ചെയ്യാനും ഒക്കെ ആയിട്ട്. അപ്പൊ എല്ലാ വർഷവും ഉണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് അത്. അതെ. മതി, എല്ലാ വർഷവും നല്ല എക്സ്പീരിയൻസ് അത്. 30 അപ്പൊ ദിവസം നമ്മള് നമുക്കും കൂടെ വരാൻ പറ്റുമോ? എല്ലാവർക്കും ഏറ്റവും ചെറിയ കുട്ടികളോട് പ്രായമുള്ള പിന്നെ ബുദ്ധിമുട്ടുള്ളവരും എല്ലാം ഇത് ചെയ്യുന്നുണ്ട്. ദിവസവും പിന്നെ ഒരു മാസം നമ്മളവിടെ സ്റ്റേ ചെയ്യും. നടന്നിട്ട് എല്ലാ സ്ഥലങ്ങളും കാണും. പദശവനങ്ങളിലെ എല്ലാ ദർശനവും ഉണ്ടാവും. രാവിലെ നടക്കും. പിന്നെ അങ്ങനെ എല്ലാം കവർ ചെയ്യും. പിന്നെ രാവിലെ എല്ലാം ഉണ്ടാവും അവിടെ. പന്തൽ കെട്ടിയിട്ട് അവിടെ രാവിലെ മോർണിംഗ് പ്രോഗ്രാം ഉണ്ടാവും. പിന്നെ എന്നിട്ട് അത് കഴിഞ്ഞ ഉടനെ തന്നെ നടക്കാൻ തുടങ്ങും. പിന്നെ രാവിലെ എവിടെയെങ്കിലും വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് പ്രസാദം ഉണ്ടാവും. ഉച്ചയാകുമ്പോഴേ അവിടെ എത്തും. വൈകുന്നേരം പന്തലില് പിന്നെ സന്ധ്യാരതിയും പ്രോഗ്രാമും ദീപ്ദാനവും ഒക്കെ ആയിട്ട് എല്ലാ പ്രോഗ്രാമും ഉണ്ടാവും. പിന്നെ ഡ്രാമ അങ്ങനെയുള്ള ഓരോ ആക്ടിവിറ്റീസ് ഡെയിലി ഉണ്ടാവും. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അറൗണ്ട് 1500 2000 പേര് ആ യാത്രയിൽ 30 ദിവസം ഹോൾ കാർത്തിക് മന്ത്, കാർത്തിക് മാസം മുഴുവനായിട്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണജി. അങ്ങനൊരു ഭാഗ്യം അല്ലേ പ്രഭുവിന് എല്ലാ വർഷവും അങ്ങനെ അവിടെ പോവാനും രാധാറാണിയുടെ അനുഗ്രഹം കിട്ടാനും ഉള്ള ഭാഗ്യം രാധാറാണി തന്നിട്ടുണ്ട്. ഹരിബോൽ. ഹരേ കൃഷ്ണജി. അപ്പൊ നമുക്ക് ഈ ചോദ്യത്തിന്റെ ഉത്തരം ഒന്ന് പറഞ്ഞോളൂ. വ്യത്യസ്ത ആത്മീയ സ്ഥലങ്ങളെ പട്ടികപ്പെടുത്തുക. ഇതില് മെയിൻ ആയിട്ട് ഇതാണ് ചോദ്യം. ഏതൊക്കെയാണ്? വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠം മധുര, ഉം മധുരേക്കാൾ ശ്രേഷ്ഠം വൃന്ദാവൻ, വൃന്ദാവനേക്കാട്ടിൽ ശ്രേഷ്ഠം ഗോവർദ്ധന പർവ്വതം, ഗോവർദ്ധന പർവ്വതത്തേക്കാൾ ശ്രേഷ്ഠം രാധാകുണ്ഡം. എല്ലാം പറഞ്ഞല്ലോ അല്ലേ? പറഞ്ഞു. ഇനി ശ്രീല രൂപ ഗോസ്വാമി എന്തുകൊണ്ടാണ് രാധാകുണ്ഡത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയത്? അത് ഇവിടെ ഉണ്ടല്ലോ 94ാമത്തെ പേജില് ശ്രീല രൂപ ഗോസ്വാമി ഈ രാധാകുണ്ഡത്തിന് വളരെയധികം പ്രാധാന്യം നൽകിയിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ എന്താണ് ഇരിക്കുന്നത്? കണ്ടുപിടിക്കുന്നതിൽ ചൈതന്യ മഹാപ്രഭു അത്രമാത്രം അഭിലാഷം പ്രകടിപ്പിച്ചിരുന്നു. അതെ, അതാണ്. അങ്ങനെയായിരിക്കും ആരെങ്കിലും രാധാകുണ്ഡത്തെ ഉപേക്ഷിച്ച് മറ്റെവിടെയെങ്കിലും താമസിക്കാൻ ആഗ്രഹിക്കൂ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒമ്പതാമത്തെ ശ്ലോകം അല്ലേ?
നമുക്ക് 10ാമത്തെ ശ്ലോകത്തിലേക്ക് വരാം. ഇപ്പൊ നമ്മള് നമ്മൾ കണ്ടത് സ്ഥലത്തിന്റെ ശ്രേണിയാണ് കണ്ടത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഭക്തന്മാരുടെ പട്ടികയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. ഭക്തന്മാര് ആരൊക്കെയാണ്? പലതരത്തില് ഭക്തന്മാരുടെ ശ്രേണി. അപ്പൊ ഭക്തൻ ഓരോ കർമ്മം ചെയ്യുന്നവര്, വികർമ്മികള്, ഇങ്ങനെ പല ടൈപ്പ് ആൾക്കാരുണ്ടല്ലോ. അതാണ് നമ്മളിപ്പോ കാണാൻ പോകുന്നത്. അപ്പൊ ഉപദേശാമൃതത്തില് നമ്മളിപ്പോ കാണുന്നത് 11ാമത്തെ 11അല്ലല്ലോ 10ാമത്തെ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. അപ്പൊ 1 മുതൽ 7 വൈദ്യ സാധന, 8 രാഗാനുഗ സാധന, 9 തൊട്ട് 11 ഭാവഭക്തി പ്രേമഭക്തി. നമ്മളപ്പോ 11ാമത്തെ ശ്ലോകം. കർമ്മിഭ്യ പരിതോ ഹരേ പ്രിയതയാ വ്യക്തിം യയുർജ്ഞാനിനസ് തേഭ്യോ ജ്ഞാന വിമുക്ത ഭക്തി പരമാ പ്രേമൈകനിഷ്ഠാസ്തഥാ തേഭ്യസ്താ പശുപാലപങ്കജദൃശാ താഭ്യോപി സാരാഭികാ പ്രേഷ്ഠാ തദ്വിദീയം തദീയ സരസി താംനാശ്രയേത്കാകൃതി. പരിതോ ഹരേ പ്രിയതയാ വ്യക്തിം യയുർജ്ഞാനിനസ് തേഭ്യോ ജ്ഞാന വിമുക്ത ഭക്തി പരമാ പ്രേമൈകനിഷ്ഠാസ്തഥാ. ഷാജി മാതാവിന്റെ മൈക്ക് ഓൺ ആണ് മാതാജി. അല്ല, മാതാജി ചൊല്ലുമല്ലേ, അതാ ഞാൻ പിന്നെ കേട്ടത്. ചൊല്ലിക്കോട്ടെ. ബാക്കി ചൊല്ലിക്കോ. അവിടം വരെ ചൊല്ലി, 2ാമത്തെ ലൈൻ വരെ ചൊല്ലി, 3ാമത്തെ ലൈൻ തൊട്ട് തേഭ്യസ്ത പശുപാല പങ്കജദൃശസ്താഭ്യോപി സാരാധികാ പ്രേഷ്ഠാ തദ്വദീയം തദീയ സരസി താംനാശ്രയേത്കൃതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആ സ്ക്രീനിലുള്ള ലാംഗ്വേജ് മാറ്റാണ്. മറ്റേ ലാംഗ്വേജ് ഇട്ടിട്ടില്ല കേട്ടോ, ഇതേ ഉള്ളു സ്ലൈഡില്. നമുക്കപ്പോ ബുക്കിൽ നോക്കാനേ പറ്റുള്ളൂ. അല്ലെ, ഒരാളോടെ ചൊല്ലാമോ? ഇതുവരെ ചൊല്ലാത്തവർ, ഇന്നേ വരെ ഒരു ശ്ലോകവും ചൊല്ലിയിട്ടില്ലാത്തവരുണ്ടാവല്ലോ, ആരെങ്കിലും? ഹരേ കൃഷ്ണ ജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോ. കർമ്മിഭ്യഃ പരിതോ ഹരേ പ്രിയതയാ വ്യക്തിം യയുർജ്ഞാനിനസ് തേഭ്യോ ജ്ഞാന വിമുക്ത ഭക്തി പരമാ പ്രേമൈകനിഷ്ഠാസ്തതഃ തേഭ്യസ്താഃ പശുപാലപങ്കജദൃശസ്താഭ്യോ അപി സാരാധികാ പ്രേഷ്ഠാ തദ്വദീയം തദീയ സരസി താം നാശ്രയേത്കൃതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിനകത്ത് എന്താണ് ഇതിന്റെ പരിഭാഷ? ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവരെക്കാൾ പരമപുരുഷോത്തമനായ ഹരി കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെക്കുറിച്ചുള്ള ജ്ഞാനം നേടിയവരെയാണ് എന്ന് ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അതായത് കർമ്മിയേക്കാൾ ശ്രേഷ്ഠം ജ്ഞാനി. അതാണ് ഈ പറഞ്ഞ സെന്റൻസ്. ഫലം പ്രതീക്ഷിച്ച് കർമ്മം ചെയ്യുന്നവര് കർമ്മി, അവരെക്കാൾ ശ്രേഷ്ഠം ജ്ഞാനം നേടിയവരെയാണ്, അതായത് ജ്ഞാനിയാണ്. ജ്ഞാനമാർഗത്തിൽ അങ്ങനെ മുന്നേറിയ അനേകം ജനങ്ങളിൽ ജ്ഞാനം കൊണ്ട് മോചനം ലഭിച്ച ഒരാൾ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു എന്ന് വരാം. അവൻ മുൻ പറഞ്ഞ എല്ലാവരേക്കാൾ മികച്ചവനാണ്. അപ്പൊ അടുത്തത് ഏതാണ്? ആദ്യം കർമ്മിയെ പറഞ്ഞു, രണ്ടാമത് ജ്ഞാനിയെ പറഞ്ഞു, അടുത്തത് പറയുന്നത് ജ്ഞാനിയേക്കാൾ ശ്രേഷ്ഠം ഭക്തൻ, ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ഭക്തൻ. അപ്പൊ ഈ മൂന്നിലും കർമ്മിയാണോ ജ്ഞാനിയാണോ ഭക്തനാണോ? ഭക്തനാണ് മികച്ചത്. എന്നാൽ കൃഷ്ണനിൽ വിശുദ്ധമായ പ്രേമം കൈവരിച്ചവൻ അവനേക്കാൾ ഉയർന്നവൻ. അപ്പൊ ഭക്തൻ തന്നെ പലതരത്തിലുണ്ടല്ലേ. ആദ്യത്തെ കനിഷ്ഠ ലെവലിലുള്ള ഭക്തൻ, കർമ്മമിശ്ര ഭക്തൻ, ജ്ഞാനമിശ്ര ഭക്തൻ. ഏറ്റവും ഉയർന്ന ഭക്തൻ ഏതാണ്? പ്രേമഭക്തനാണ്. അപ്പൊ ഭക്തന്മാരില്
ഏറ്റവും വിശുദ്ധമായിട്ടുള്ള പ്രേമം കൈവരിച്ചവനാണ് ഉയർന്നത്. കൃഷ്ണനിൽ വിശുദ്ധ പ്രേമം സിദ്ധിച്ചവരിൽ വെച്ച്, ഇനി പ്രേമഭക്തി എത്തിയവരിൽ വെച്ച് തന്നെ പല കാറ്റഗറി പറയുന്നുണ്ട്. ദിവ്യ ഗോപാല ബാലനായ കൃഷ്ണനെ സർവാത്മന ശരണം പ്രാപിച്ച ഗോപികൾ മുന്നിട്ട് നിൽക്കുന്നു. അപ്പൊ പ്രേമഭക്തിയിൽ എത്തിയ ഭക്തന്മാരിൽ ഏറ്റവും ഉയർന്നതാരാണ്? ഗോപിമാരാണ്. ഇനി എല്ലാ ഗോപിമാരിൽ വെച്ച് കൃഷ്ണൻ ഏറ്റവും പ്രിയപ്പെട്ടവളാണ് ശ്രീമതി രാധാറാണി. അത്രയും പ്രിയപ്പെട്ട ആ രാധാറാണിയെ പോലെ തന്നെ അവളുടെ സരസ് രാധാകുണ്ഡം കൃഷ്ണന് പ്രിയപ്പെട്ടിരിക്കുന്നു. അങ്ങനെയിരിക്കെ ആ രാധാകുണ്ഡത്തിൽ താമസിച്ച ആനന്ദോന്മാദം ഉളവാക്കുന്ന അപരാകൃത ഭക്തിഭാവങ്ങളാൽ നിർഭരമായ ആത്മീയ ശരീരത്തോടുകൂടി ദിവ്യ ദമ്പതികളായ ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമ സേവനത്തിൽ 8 തരത്തിലുള്ള ദൈനംദിന വിനോദങ്ങളായ അഷ്ടകാലീയ ലീലകളിൽ കൊണ്ടിരിക്കുന്ന ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമ സേവനത്തിൽ ആരാണ് നിമഗ്നരാകാതിരിക്കുക? തീർച്ചയായും ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഭാഗ്യവാന്മാർ രാധാകുണ്ഡകരയിൽ ഇരുന്ന് പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവരാണ്. അപ്പൊ ഇവിടെ പറഞ്ഞ ശ്രേണി ഏതൊക്കെയാണ്? ആദ്യം പറഞ്ഞത് കർമ്മി, കർമ്മിയേക്കാൾ ഉയർന്നത് ജ്ഞാനി, ജ്ഞാനിയേക്കാൾ ഉയർന്നത് ഭക്തൻ. ഇനി ഭക്തരിൽ തന്നെ ഉയർന്നത് പ്രേമഭക്തി. പ്രേമഭക്തിയിൽ എത്തിയതിൽ ഉയർന്നത് ഗോപികമാർ. ഗോപികമാരിൽ ഉയർന്നത് രാധാറാണി. അപ്പൊ രാധാറാണി എത്രമാത്രം ഭഗവാന് പ്രിയപ്പെട്ടതാണോ അതേപോലെ ഭഗവാൻ ആരെയും പ്രിയപ്പെട്ടതാണ്? രാധാറാണിയുടെ കുണ്ഡമായിട്ട് രാധാകുണ്ഡവും പ്രിയപ്പെട്ടതാണ്. അപ്പൊ ആരാണ് ആ രാധാകുണ്ഡത്തിൽ വസിക്കാത്തത്? ആ ആത്മീയ ഭക്തി വികാരങ്ങൾ ആഗ്രഹിക്കുന്നവർ, അതിലെത്തിയ വ്യക്തികൾ ആ രാധാകൃഷ്ണന്മാർക്ക് സ്നേഹത്തോടെ സേവനം ചെയ്യുന്നു. അപ്പൊ ആ ദൈനംദിന അഷ്ടകാലീയ 8 തരത്തിലുള്ള ദൈനംദിന വിനോദങ്ങൾ, അഷ്ടകാലീയ ലീലകൾ. അപ്പൊ ആ ലീലകൾ എന്താണ്? അതിലേർപ്പെട്ടി ഇരിക്കുന്ന ആ ലീലകളില് എവിടെയാണ് ദൈനംദിന വിനോദങ്ങൾ വാസ്തവത്തിൽ രാധാകുണ്ഡത്തിന്റെ തീരത്ത് ഭക്തി സേവനം നടത്തുന്നവർ പ്രപഞ്ചത്തിലെ ഏറ്റവും ഭാഗ്യവാന്മാരാണ്. അഷ്ടകാലീയ ലീലകൾ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമ സേവനത്തിൽ ആരാണ് നിമഗ്നരാകാതിരിക്കുക? അപ്പൊ അവസാനത്തെ സെന്റൻസിലെ ഒരു ലൈൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഭാഗ്യവാന്മാർ ആരാണ്? രാധാകുണ്ഡത്തിൽ പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവരാണ്. അല്ലാതെ രാധാകുണ്ഡത്തിന്റെ അടുത്ത് താമസിച്ചിട്ട് വേറെ നമ്മള് ചുമ്മാ അപരാധങ്ങൾ ചെയ്തിരിക്കുന്നവരല്ല. പ്രേമഭക്തി സേവനം ചെയ്യുന്നവരാണ് ഏറ്റവും ഭാഗ്യവാന്മാർ. അപ്പോ നമുക്കൊക്കെ അവിടെ എത്താൻ പറ്റുമോ മാതാജി? ഇപ്പോഴും കനിഷ്ഠ ലെവലില് ഫസ്റ്റ് സ്റ്റെപ്പിൽ നിൽക്കുന്നതേ ഉള്ളൂ. ഞാൻ കൂടെ ഞാനും ഉണ്ട് മാതാജി. മാതാജിയൊക്കെ ഞാൻ വർഷങ്ങളായിട്ടുമേ 27 വർഷമായി മാതാജി, എന്നിട്ടും ആ ഫസ്റ്റ് സ്റ്റെപ്പിൽ നിന്ന് ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് മേളിലോട്ട് കയറിയില്ല ഭക്തിയിൽ. ഈ ജന്മത്തിൽ ഇനി പറ്റുമോന്നും അറിയില്ല. ഇനി എത്ര സമയമുണ്ട്? ഇനി ഇച്ചിരി സമയം കൂടെ അല്ലേ ഉള്ളൂ. നമ്മളെ ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ജന്മത്തിൽ തീരുന്ന അല്ലല്ലോ, അത് പല ജന്മങ്ങൾ എടുത്ത് തീരുന്ന. പക്ഷേ ശ്രീല പ്രഭുപാദർ പറഞ്ഞ എന്താണ്? ഒരു നിമിഷം മതി നമുക്ക് ഇതിലേക്ക് പോകാൻ. അതിന് നമ്മൾ തയ്യാറാണോ? നമുക്ക് ആ ആഗ്രഹം വന്നാൽ മതി മാതാജി. ആഗ്രഹം വന്ന് തീവ്രമായിട്ട് ഭക്തി ചെയ്യാം. അപ്പൊ നമ്മൾ ഇത്രയും നാളും ഭക്തിയാണെന്ന് പറഞ്ഞ് ചെയ്തതൊന്നും ശരിക്കും ഒരു ഭക്തി ആയിരുന്നില്ല. നമ്മൾ അഡ്വാൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെയുള്ള അസോസിയേഷൻ, അങ്ങനെയുള്ള ഭക്തരുമായിട്ടുള്ള സംഘം അതുപോലെ പ്രാക്ടീസ് ചെയ്യാം. നമുക്ക് ആ ഒരു ട്രെയിനിങ് വരാതെ ഇരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വരുന്നത്. പിന്നെ നാമജപം, അത് മെയിൻ സംഭവമാണ്. നാമജപം, അപരാധം ഇല്ലാതെ നാമം ജപിക്കുക. നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മൾ കരഞ്ഞ് ഭഗവാനോട് പറയുക, രാധാറാണിയുടെ അടുത്ത് നമ്മൾ സേവനം ചോദിക്കുകയല്ലേ, എനിക്ക് അത്രയും ആത്മാർത്ഥമായിട്ട് സേവനം ചെയ്യണം, എനിക്ക് ഈ ഭൗതിക ലോകത്തിന് നിൽക്കണ്ട, എനിക്ക് ഈ ഭൗതിക ലോകം അഴുക്കാണെന്ന് നമുക്ക് തന്നെ അത് മനസ്സിലാകണം. അപ്പൊ നമുക്ക് ഇവിടെ
ആ കരഞ്ഞുകൊണ്ട് ആ ഭഗവാന്റെ ഗ്രീഡ്, അടുത്ത് അപേക്ഷിക്കുക. അതെ അതെ, എനിക്ക് ഇവിടുന്ന് പോണം, അങ്ങേയുമായിട്ടുള്ള ആ ശാശ്വത ബന്ധം ഇതിലേക്ക് എത്തണം. ആ ബന്ധം എനിക്ക് ബന്ധത്തിലേക്ക് കൊണ്ടെത്തും നമ്മൾ പ്രാർത്ഥിച്ചാൽ ആ നാമം തന്നെ നമ്മളെ ഒറ്റയടിക്ക് കൊണ്ടുപോകും. നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആ പരമാത്മാവ് നമ്മളെ കാണുകയല്ലേ, അപ്പൊ നമുക്ക് അതിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ക്ഷേത്രങ്ങൾ എന്ന് സഹായം. പറയുമ്പോ ക്ഷേത്രം, അതായത് ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമ്മൾ കരയാനുള്ള സ്ഥലമായിട്ടാണ് പറയുന്നത്. അവിടെ ചെന്ന് നിന്ന് ഭഗവാനെ കിട്ടാൻ വേണ്ടി കരയണം. അതെ, നമ്മളെ ഇവിടെ നിർത്തി ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത് നമ്മളെ ഉള്ളിലെ കാമക്രോധ മോഹ ലോഭ മത മാത്സര്യം, ആ സംഭവങ്ങളാണ് നമുക്ക് മാറ്റാൻ പാട്. ആ കാര്യങ്ങളെ ശുദ്ധീകരിക്കാൻ നമുക്ക് സ്വന്തമായിട്ട് സാധിക്കില്ല. അതിന് ഭഗവാന്റെയും കൂടെ കാരുണ്യം വേണം അല്ലേ. അപ്പൊ ഭഗവാന്റെ അടുത്ത് അതിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് നരസിംഹദേവനാണ്. അപ്പൊ നരസിംഹദേവൻ എങ്ങനെയാണോ ഹിരണ്യകശിപു എന്ന് പറയുന്ന ഹിരണ്യം കാമവും അല്ലേ, ലോഭവും ഒക്കെ ചേർന്നാണ് ഹിരണ്യകശിപു. അപ്പൊ ഹിരണ്യകശിപുവിനെ തന്റെ നഖം കൊണ്ട് എടുത്ത് കളഞ്ഞ പോലെ എൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ഹിരണ്യകശിപുവിനെ അങ്ങ് എടുത്ത് കളയണമെന്ന് നരസിംഹദേവനോട് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും നരസിംഹദേവൻ ഇൻസ്റ്റന്റ് ആയിട്ടാണ് അല്ലേ, പെട്ടെന്ന് വന്ന് നമ്മളെ സംരക്ഷിക്കുന്നതാണ് നരസിംഹദേവൻ. തീർച്ചയായിട്ടും നമ്മൾ ആത്മാർത്ഥത, അതാണ് ആത്മാർത്ഥമായിട്ട് നമ്മൾ അതിനെ ആഗ്രഹിച്ചാൽ ഭഗവാൻ അതിനെ സഹായിക്കും. ഭഗവാൻ അതിന് വേണ്ട അറേഞ്ച്മെന്റ്സ് നമുക്ക് ചെയ്തു തരും, നമുക്ക് മുന്നോട്ട് പോകാൻ. അപ്പോൾ ചിലപ്പോൾ നമുക്കിങ്ങനെ കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ നമുക്ക് തരുന്നത് നീ ഇവിടെ നിൽക്കാനുള്ളതല്ല, വേഗം ഇങ്ങോട്ട് വരണം, നമ്മൾക്ക് അതിനൊരു ആഗ്രഹം കൂടെ തരുന്നത് നമുക്ക് ഈ ഓരോ കഷ്ടതകൾ നമ്മൾ ജീവിതത്തിൽ വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് പോകണമെന്നൊരു തോന്നൽ വരുത്തുന്നത്. അത് വരുത്താൻ വേണ്ടി ഭഗവാൻ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമുക്ക് തരും. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും നല്ല പ്രസാദമുണ്ട്, നല്ല കീർത്തനമുണ്ട് അല്ലേ, ചാൻറ്റ് ഡാൻസ് ആൻഡ് എൻജോയ്, അങ്ങനെ പറയാം. അത് തുടക്കക്കാർക്ക് വേണ്ടി പ്രഭുപാദർ പറഞ്ഞതാണ്, അങ്ങനെ അവർക്ക് അട്രാക്റ്റ് ആവാൻ വേണ്ടി. പക്ഷെ അത് മാത്രം ആലോചിച്ച് നമ്മൾ നമ്മൾ അവിടെ നിൽക്കും. കാരണം ആദ്യമൊക്കെ നമ്മളുടെ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയാണ് നമ്മൾ ഭക്തി ചെയ്യുന്നത്. പക്ഷെ കുറെ നാൾ കഴിയുമ്പോൾ നമുക്ക് തോന്നി എനിക്ക് വേണ്ടിയല്ല ചെയ്യേണ്ടത്, ഞാൻ ഭഗവാന് വേണ്ടിയാണ്, എൻ്റെ ഗുരുവിന് വേണ്ടിയാണ്. നമ്മളിപ്പോ കർമ്മ മിശ്ര ഭക്തിയാണ് ചെയ്യുന്നത്, നമ്മളുടെ കാര്യവും ഉണ്ട്, കൂടാതെ സേവയും ചെയ്യുന്നുണ്ട്. പക്ഷെ സേവ ചെയ്യുമ്പോഴും നമുക്കൊരു സ്വാർത്ഥ ചിന്ത കാണും. പക്ഷേ ഉയർന്നു വരുമ്പോൾ എനിക്കൊന്നും വേണ്ട, എൻ്റെ ഇന്ദ്രിയങ്ങൾക്കൊന്നും സന്തോഷം വേണ്ട, എൻ്റെ ഭഗവാൻ എന്താണോ ഇഷ്ടം അത് ചെയ്യുക. ആ തലത്തിലേക്ക് നമ്മൾ ഉയർന്നു വരും. അത് ഗ്രാജ്വലി വരും. നമ്മൾ സേവനം ചെയ്ത് ചെയ്ത് ശുദ്ധീകരിച്ച് നമ്മളുടെ ആത്മാർത്ഥമായിട്ടുള്ള ആ നാമജപവും സേവനവും അസോസിയേഷൻ ഇതെല്ലാം കൊണ്ട് നമുക്ക് പയ്യെ പയ്യെ ഉയരാൻ സാധിക്കും. അപ്പൊ ആ ആഗ്രഹം വെക്കുക, തീവ്രമായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കാം. നമ്മുടെ കയ്യിൽ അതാണുള്ളത്. പിന്നെ എന്ത് കാര്യവും നമ്മൾ ആത്മാർത്ഥമായിട്ട് അപരാധം ഇല്ലാതെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് പുരോഗമനം വരും. ഇങ്ങനെയാണ് തിയറി പറഞ്ഞ് കേട്ടത്. ഇതൊന്നും പറയാൻ എനിക്ക് അധികാരമില്ല, ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമല്ല മാതാജി പറയുന്നത്, ഞാൻ കേട്ടത് പറഞ്ഞതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പുരോഗമന ശ്രേണി പറഞ്ഞത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എങ്ങനെ പുരോഗമിക്കാമെന്ന് കാണിക്കുന്നു. കർമ്മി, ജ്ഞാനി, ഭക്തൻ. ആത്മീയ പരിണാമം. നമ്മുടെ സ്ഥാനം നമ്മുടെ ആഗ്രഹങ്ങളെ സൂചിപ്പിക്കുന്നു, അതനുസരിച്ച് കൃഷ്ണൻ നമുക്ക് പ്രതിഫലം നൽകുന്നു. ഇതിന്റെ ഒന്ന് വായിക്കാമോ ഭാവാർത്ഥം? ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഇക്കാലത്ത് പ്രായണ എല്ലാ ജനങ്ങളും ഏതെങ്കിലും വിധത്തിലുള്ള കാമ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. കർമ്മങ്ങൾ ചെയ്ത് ഭൗതിക നേട്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ കർമ്മികൾ അഥവാ കാമ്യകർമ്മികൾ എന്ന് പറയപ്പെടുന്നു. ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും മായയുടെ അധീനതയിൽ അകപ്പെട്ടാണ് കഴിഞ്ഞുകൂടുന്നത്. ഈ സംഗതി വിഷ്ണു പുരാണത്തിൽ 6:7-61 ഇങ്ങനെ പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നു. വിഷ്ണു ശക്തി പരാ പ്രോക്ത ക്ഷേത്രജ്ഞാഖ്യ തഥാ പര അവിദ്യാകർമ്മ സഞ്ജാന്യ തൃതീയ ശക്തിരിഷ്യതേ. പരമപുരുഷോത്തമനായ ഭഗവാന്റെ ചൈതന്യത്തെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. 1 ആത്മീയ ചൈതന്യം, 2 തടസ്ഥ ചൈതന്യം, 3 ഭൗതിക ചൈതന്യം. ഭൗതിക ചൈതന്യത്തെ മൂന്നാം തരം ശക്തിയായിട്ടാണ്, അതായത് തൃതീയ ശക്തിയായിട്ടാണ് പരിഗണിച്ചിട്ടുള്ളത്.
ഭൗതിക ചൈതന്യത്തിന്റെ പരിധിയിൽപ്പെട്ട ജീവജാലങ്ങൾ ചിലപ്പോൾ നായ്ക്കളെ പോലെയും പന്നികളെ പോലെയും ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി കഠിനമായി അധ്വാനിക്കുന്നു. എങ്കിലും ചില സത്കർമ്മങ്ങളുടെ ഫലമായി ഈ ജന്മത്തിലോ അടുത്ത ജന്മത്തിലോ ചില കർമ്മികൾ വേദങ്ങളിൽ അനുശാസിക്കപ്പെട്ട പലതരം യാഗാദി കാര്യങ്ങളിൽ തീവ്രമായ താല്പര്യത്തോടു കൂടിയവരായി തീരും. അങ്ങനെയുള്ള സത്കർമ്മങ്ങളുടെ ഫലത്തിന്മേൽ അവർ സ്വർഗാദി ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടും. വേദനിർദ്ദിഷ്ടങ്ങളായ യാഗാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവൻ വാസ്തവത്തിൽ ചന്ദ്രനിലേക്കും അതിലുപരിയുള്ള ലോകങ്ങളിലേക്കുമാണ് ചെന്നെത്തുന്നത്. ഭഗവത്ഗീതയിൽ 9:21 പറഞ്ഞിട്ടുള്ളതുപോലെ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. ആ സത്കർമ്മങ്ങളുടെ പുണ്യഫലങ്ങൾ അവസാനിക്കുന്നതോടുകൂടി ഈ കർമ്മികൾ വീണ്ടും ഭൂമിയിലേക്ക്, മർത്യലോകത്തിലേക്ക്, മൃത്യുസ്ഥാനത്തിലേക്ക് വന്നെത്തുന്നു. ഈ കൂട്ടർ ഇവരുടെ സത്കർമ്മങ്ങളുടെ ഫലമായി സ്വർഗാദി ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുമെങ്കിലും ആ ലോകങ്ങളിൽ അനേകം സഹസ്രാബ്ദങ്ങളോളം സുഖജീവിതം അനുഭവിക്കുമെങ്കിലും പുണ്യഫലങ്ങൾ ക്ഷയിക്കുമ്പോൾ ഇവർക്ക് ഈ ലോകത്തിലേക്ക് മടങ്ങേണ്ടി വരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ കർമ്മികള് എന്താണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ നമുക്ക് നോക്കാം, വികർമ്മിയുണ്ട്, കർമ്മിയുണ്ട്. അപ്പൊ വികർമ്മി എന്ന് പറഞ്ഞാൽ എന്താണ്? വേദങ്ങളൊന്നും ചെയ്യാത്തവർ. അത് അടുത്ത പാരഗ്രാഫിൽ വികർമ്മിയെ കുറിച്ച് പറയുന്നുണ്ട്. വേദത്തെ നിരാകരിക്കുന്നവരാണ്. അവർ അവരുടെ ഇഷ്ടം പോലെ ജീവിക്കും. നമ്മളെ സമൂഹത്തിലുള്ള 99% ആൾക്കാരും വികർമ്മികളാണ് അല്ലേ? അവരവരുടെ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി ജീവിക്കും. ജീവിവർഗങ്ങളിലേക്ക് തരം താഴാനുള്ള പ്രേരണയാണ്. ഗുരുക്കന്മാരെ വിലമതിക്കുന്നില്ല. അവരുടെ ജീവിത ലക്ഷ്യം തന്നെ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ വേദ നിരാകരണം, താഴ്ന്ന ജീവിവർഗങ്ങളിലേക്ക് തരം താഴുന്ന പ്രേരണ, ഗുരുക്കന്മാരെ വിലമതിക്കുന്നില്ല. അപ്പൊ അവരെങ്ങോട്ടായിരിക്കും പോവുക? താഴോട്ട് പോകും. ചിലപ്പോൾ താഴ്ന്ന യോനികളിലേക്ക് പോകും, താഴത്തെ ലോകങ്ങളിലേക്ക് പോകും. അപ്പൊ അങ്ങനെ അവരുടെ ലക്ഷ്യം തന്നെ പരാജയപ്പെടുകയാണ്. അതാണ് വികർമ്മി. ഇനി കർമ്മി എന്ന് പറഞ്ഞാൽ അവര് വേദങ്ങൾ എന്ത് പറയുന്നോ അത് ചെയ്യും. വേദങ്ങൾ പിന്തുടരുന്നവരാണ്. പക്ഷെ അവര് കാര്യം സാധിക്കുക, അവരുടെ എന്തെങ്കിലും ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയാണ് വേദങ്ങൾ. അപ്പൊ വേദങ്ങളിൽ ഒരുപാട് കർമ്മകാണ്ഡ പരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടല്ലേ? ഇന്ന കാര്യം ചെയ്യുക, നിങ്ങൾക്ക് സ്വർഗത്ത് പോകണമെങ്കിൽ ഇന്ന യജ്ഞം ചെയ്യുക, അപ്പൊ നല്ല ഭാര്യയെ കിട്ടാനായിട്ട്, നല്ല ഭർത്താവിനെ കിട്ടാനായിട്ട്, രോഗം മാറാനായിട്ട്, ഐശ്വര്യം കിട്ടാനായിട്ട്. അപ്പൊ എന്തെങ്കിലും ഒരു ഭൗതിക ആഗ്രഹം വെച്ചായിരിക്കും അവര് വേദങ്ങൾ പിന്തുടരുക. അപ്പൊ അങ്ങനെ വേദങ്ങൾ പിന്തുടരുമ്പോൾ അവരെന്ത് ചെയ്യും? അവര് സ്വർഗം നേടും. സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ സ്വർഗത്തിൽ പോകാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്ന് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ചെയ്യും. അപ്പൊ വികർമ്മികളെക്കാളും നല്ലത് കർമ്മികളാണ്. കാരണം അവർ അറ്റ്ലീസ്റ്റ് വേദങ്ങൾ പിന്തുടരുന്നുണ്ട്, വേദങ്ങളിൽ പറയുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് സ്വാർത്ഥ ലാഭത്തോടു കൂടിയാണ് വേദങ്ങൾ ഫോളോ ചെയ്യുന്നത്. അവർക്കിപ്പോ എന്താണ്, സ്വർഗത്ത് പോകാൻ ആഗ്രഹിക്കുന്ന കാണും, ചന്ദ്രലോകത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ കാണും, മറ്റു ലോകങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പൊ അവരുടെ ആ ആഗ്രഹം അനുസരിച്ച് അവരങ്ങോട്ട് പോകും. പക്ഷെ അവിടെ പോയാൽ എന്താ കുഴപ്പം? ആ ശ്ലോകം, ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. അവരുടെ പുണ്യമെല്ലാം ക്ഷയിച്ചു തീരുമ്പോ തിരിച്ച് മർത്യലോകത്തിലേക്ക് തിരിച്ചു വരുന്നു. അപ്പൊ അതാണ് ഇവിടെ പറയും. ആ ലോകങ്ങളിൽ അനേകം സഹസ്രാബ്ദങ്ങളോളം സുഖജീവിതം അനുഭവിക്കുമെങ്കിലും പുണ്യഫലങ്ങൾ ക്ഷയിക്കുമ്പോൾ അവർക്ക് ഈ ലോകത്തിലേക്ക് മടങ്ങേണ്ടി വരുന്നു. ഇനി അടുത്ത പാരഗ്രാഫ് ആരെങ്കിലും ഒന്ന് വായിക്കാമോ? ഇതുവരെ വായിക്കാത്തവരൊന്ന് വായിക്കാം. സുനിജി മാതാജി വായിച്ചോളൂ. മാതാജിയുടെ സൗണ്ട് എല്ലാ കർമ്മികളുടെയും മാതാജി അവിടെ 2 ഡിവൈസ് ഉള്ളതുകൊണ്ട് എക്കോ വരുന്നുണ്ട് കേട്ടോ. ഒരു ഡിവൈസ് ഒന്ന് ഓഫ് ചെയ്താൽ, അല്ലെങ്കിൽ ദൂരെ വെക്കുകയോ 2 റൂമിലായിട്ട് വെക്കുകയോ എല്ലാം ചെയ്താൽ ചിലപ്പോ ശരിയാവും. രണ്ടാളും മ്യൂട്ട് ചെയ്തിട്ടാണ് മാതാജി. ഒരാൾ അൺമ്യൂട്ട് ചെയ്തിട്ടാണ്, ഒരാൾ മ്യൂട്ട് ചെയ്താൽ മതി. മ്യൂട്ട് ചെയ്താൽ മതി അല്ലേ? എല്ലാ കർമ്മങ്ങളുടെയും നില തന്നെയാണ് ചെയ്യുന്നത്. മാതാജി വായിക്കുന്നുണ്ടോ? കേൾക്കണില്ലല്ലോ. മ്യൂട്ട് ചെയ്താലും കാര്യമില്ല, മറ്റേതില് ഇത് വരും. മനോജ്ക്ക് അത് ഒരാൾ ഇപ്പൊ കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. എല്ലാ കർമ്മങ്ങളുടെയും നില ഇത് തന്നെയാണ് ചെയ്യുന്നത്. ശുഭകർമ്മങ്ങളായാലും അശുഭകർമ്മങ്ങളായാലും ശരി, തങ്ങളുടെ ഭൗതിക സുഖങ്ങളിൽ മാത്രം തൽപരരായ ഒട്ടുവളരെ വ്യാപാരികളുടെയും രാഷ്ട്രീയക്കാരെയും മറ്റും നാം കാണാറുണ്ട്. തങ്ങൾ സ്വീകരിക്കുന്ന മാർഗം സത്തോ അസത്തോ എന്ന് നോക്കാതെ ഏത് മാർഗം സ്വീകരിച്ചും അവർ സമ്പത്ത് സമ്പാദിക്കുന്നു.
ഇവരെ കർമ്മികളെന്നോ കുൽസിത ഭൗതിക ചിന്താഗതിക്കാരെന്നോ പറയാം. കർമ്മികൾക്കിടയിൽ വികർമ്മികളുണ്ട്. വൈദിക വിജ്ഞാനമില്ലാതെ കർമ്മം ചെയ്യുന്നവരാണ് ഇവർ. വൈദിക വിജ്ഞാനത്തെ ആധാരമാക്കി കർമ്മങ്ങൾ ചെയ്യുന്നവർ അവയെ വിഷ്ണു ഭഗവാന്റെ പ്രീതിക്കായി അനുഷ്ഠിക്കുന്നവരാണ്. വിഷ്ണുവിൽ നിന്നും അനുഗ്രഹം നേടുന്നതിന് വേണ്ടി അനുഷ്ഠിക്കുന്നവരാണ്. അങ്ങനെയാണ് അവർ സമുന്നത ലോകങ്ങളിലേക്ക് നയിക്കപ്പെടുന്നത്. വേദങ്ങൾ നിർദ്ദേശിക്കുന്നതനുസരിച്ച് ശ്രദ്ധാപൂർവം കർമ്മം ചെയ്യുന്ന അവർ കർമ്മികളേക്കാൾ ഉയർന്നവരും കൃഷ്ണന് പ്രിയപ്പെട്ടവരുമാകുന്നു. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്നു, യേ യഥാ മാം പ്രപദ്യന്തെ തതസ്ഥം തഥൈവ ഭജാമ്യഹം. എന്നെ ഏതു രീതിയിൽ ശരണം പ്രാപിക്കുന്നുവോ അതനുസരിച്ചുള്ള ഫലം ഞാൻ അവന് നൽകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. കർമ്മികളുടെയും ജ്ഞാനികളുടെയും ആശകൾ പൂർത്തീകരിച്ചു കൊടുക്കുമാറ് കൃഷ്ണൻ കാരുണ്യവാനാണ്. ഭക്തരുടെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. കർമ്മികൾ ചിലപ്പോൾ സമുന്നത ലോകങ്ങളിലേക്ക് ഉദ്ധരിക്കപ്പെടുമെങ്കിലും സകാമ കർമ്മങ്ങളോട് ബന്ധപ്പെട്ടു നിൽക്കുന്നിടത്തോളം കാലം മരണശേഷം വീണ്ടും അവർക്ക് ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടതായി വരുന്നു. ശുഭകർമ്മങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ ഉയർന്ന ലോകങ്ങളിൽ ദേവശരീരം സ്വീകരിക്കുവാനിടയാകും. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥാനത്തിലെത്തി വിശിഷ്ടാതാരങ്ങളായ ഭൗതിക സുഖങ്ങൾ അനുഭവിച്ചു കഴിയാം. നേരെ മറിച്ച് അശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർ അധഃപതിച്ച് മൃഗങ്ങളായോ വൃക്ഷങ്ങളായോ ചെടികളായോ ജനിക്കുന്നു. വേദനിർദ്ദേശങ്ങൾ അനുസരിക്കാത്ത വികർമ്മികൾ പണ്ഡിതന്മാരായ മഹാത്മാക്കളുടെ പ്രശംസയ്ക്കു പാത്രമായി തീരുന്നതേയില്ല. ശ്രീമദ് ഭാഗവതം. അത്രയും മതി. ഹരേ കൃഷ്ണ. അപ്പൊ വികർമ്മികളെ കുറിച്ച് പറഞ്ഞു, കർമ്മികളെ കുറിച്ച് പറഞ്ഞു. ഇനി അകർമ്മികൾ എന്ന് പറയുന്ന ആരാണ്? ഭഗവാന് വേണ്ടി ഭക്തിയുത സേവനം ചെയ്യുന്ന ആ തലത്തിലേക്ക് എത്തുന്നവർ. അപ്പൊ ഫലവത്തായ പ്രവർത്തനത്തെ ബന്ധിപ്പിക്കുന്നതും പുനർജന്മത്തെ അർത്ഥമാക്കുന്നതും അറിയുക. അപ്പം എന്താണ് പുനർജന്മത്തിന് കാരണമാകുന്നത് എന്ന് ഭക്തന്മാർക്ക്, അകർമ്മികൾക്കറിയാം. അകർമ്മി എന്ന് പറയുമ്പോൾ കർമ്മബന്ധനം ബന്ധിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യില്ല. പുണ്യവും ഇല്ല, പാപവും ഇല്ല. എല്ലാം ഭഗവാന് വേണ്ടി സേവനമായിട്ട് ചെയ്യുകയാണ്. അപ്പൊ പുനർജന്മത്തെ ഇല്ലാതാക്കും. ഒരു വികർമ്മിക്ക് ഉദാഹരണം പറയാമോ? നമ്മളെ ശ്രീമദ് ഭാഗവതത്തില് ശാസ്ത്രങ്ങളൊന്നും പാലിക്കാത്ത ഒരു ഭാഗവതത്തില് കഥകൾ നോക്കുമ്പോ ഒരു വികർമ്മിക്ക് ഉദാഹരണം പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ദുന്ദുകാരി ഉണ്ട്. ദുന്ദുകാരി വികർമ്മിയായിരുന്നില്ലേ? ആ, ശാസ്ത്രങ്ങൾക്കനുസരിച്ചല്ലല്ലോ, എഗെയിൻസ്റ്റ് ആയിട്ടല്ലേ ഇരിക്കുന്നത്. ഓക്കെ, ദുന്ദുകാരി. ഓക്കെ, പിന്നെ അസുരനായിട്ടുള്ളതാണെങ്കിലും എന്താ അസുരന്മാർ അങ്ങനെ ഹിരണ്യകശിപു, എല്ലാ കംസൻ. അസുരം പറയാൻ പറ്റില്ല. ഹിരണ്യകശിപു, പക്ഷേ അവരൊക്കെ കുറെ പക്ഷെ അവര് ഭഗവത് പ്രീതിക്ക് വേണ്ടിയിട്ട് ചെയ്യണില്ല എന്നേ ഉള്ളൂ. അവര് പക്ഷേ ശാസ്ത്രങ്ങളിലൊക്കെ ഭയങ്കര ജ്ഞാനവും അതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അസുരന്മാര് മൊത്തത്തിൽ പറയാൻ പറ്റില്ല. നമുക്ക് പ്രഹ്ലാദനുണ്ട്, ബലിമഹാരാജുണ്ട്. അപ്പൊ അവരൊക്കെ ഭക്തരാണ്. നമുക്ക് ഉത്തമ ഉദാഹരണമായിട്ട് പറയാൻ പറ്റുന്നത് അംഗരാജാവിന്റെ പുത്രൻ വേണൻ അല്ലേ? വേണനല്ലേ? വേണനിൽ നിന്നല്ലേ പൃഥു മഹാരാജാവ് ഉണ്ടാകുന്നത്. വേണൻ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. കാരണം ഒരു വികർമ്മിയാണ്. ശാസ്ത്രങ്ങൾ പാലിക്കില്ല, ബ്രാഹ്മണന്മാരെ നിഷേധിക്കുന്നു, താനാണ് ദൈവം എന്ന് പറയുന്നു. ക്ഷേത്രങ്ങളൊക്കെ പൂട്ടി. അങ്ങനെ ബ്രാഹ്മണരുടെ ശാപത്താൽ അദ്ദേഹം മരിക്കുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നാണ് പൃഥു മഹാരാജാവും വരുന്നല്ലേ. ആ പാപത്തിൽ നിന്നൊരു ഒരു ഡ്വാർഫ് രൂപം വരുന്നു. പിന്നെ ആ പുണ്യത്തിൽ നിന്ന് പൃഥു മഹാരാജാവ് വരുന്നു. പിന്നീട് നമ്മള് നവവിധ ഭക്തിയിൽ വരുമ്പോ അർച്ചനത്തിന് ഉദാഹരണം പറയുന്ന പൃഥു രാജാവല്ലേ.
അല്ലേ? അതെ. ആ അതെ. അപ്പൊ അത് അപ്പൊ വേണൻ ഒരു വികർമ്മിയായിരുന്നു. ഇനി കർമ്മി എന്ന് പറയുമ്പോൾ വേദങ്ങളൊക്കെ പാലിക്കും, പക്ഷെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. അതിനൊരു ഉദാഹരണം, അതിന് ഭാഗവതത്തിൽ ഒരു ഉദാഹരണം പറയുന്നത്, ഒരു രാജാവില്ലേ മറ്റേ ഒരു പല്ലിയായിട്ട് മാറുന്ന, ഒരു കിണറ്റിലല്ലേ മൃഗരാജാവ്. നൃഗരാജാവ്. നൃഗരാജാവ് അല്ലെ? നൃഗരാജാവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ എന്താണ്, ദാനം കൊടുക്കും. അദ്ദേഹം ദാനം കൊടുക്കുന്നതിന് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്ന എത്ര മൺതരികളുണ്ടോ, ഭൂമിയിൽ എത്ര മൺതരികളുണ്ടോ, ആകാശത്തിൽ എത്ര നക്ഷത്രങ്ങളുണ്ടോ അത്രയും ദാനം കൊടുക്കുന്നു എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അത്രയും ദാനശീലനായിട്ടുള്ള അദ്ദേഹം, പക്ഷെ എന്തു പറ്റി, അദ്ദേഹം പോലും അറിയാതെ അദ്ദേഹം കൊടുത്ത ഒരു പശു അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. 2 ബ്രാഹ്മണർക്ക്, അതറിയാലോ ആ കഥ, ബ്രാഹ്മണർക്ക് ആ അതെ. പശുവിനെ കിട്ടിയതും പിന്നെ അത് വഴക്കായതും അങ്ങനെ അവരുടെ പിണങ്ങി പോകുന്നതും. പിന്നീട് അദ്ദേഹം മരിച്ചു കഴിയുമ്പോൾ യമരാജൻ ചോദിക്കും, ആദ്യം പാപം അനുഭവിക്കണോ പുണ്യം അനുഭവിക്കണോ? എനിക്ക് ആദ്യം പാപം അനുഭവിച്ചാൽ മതി എന്ന് പറയും. അങ്ങനെ പാപത്തിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം അവിടെ ആ കിണറ്റിൽ വന്ന് വർഷങ്ങളോളം കിടക്കുന്നതും. പിന്നീട് ഭഗവാന്റെ മക്കള് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ഇത് കാണുകയും ഭഗവാനെ വിളിക്കുകയും ഭഗവാൻ വന്ന് തന്റെ ഇടത്തെ കൈകൊണ്ട് തൊടുമ്പോൾ അദ്ദേഹം നൃഗരാജാവായി മാറി. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നത് ഭഗവാനോട്, ഭഗവാന്റെ കൈസ്പർശനം കിട്ടി, ഭഗവാന്റെ ദർശനം കിട്ടി, എന്നിട്ട് അദ്ദേഹം പറയുന്നത്, എന്നെ മനസ്സിലായില്ലേ, ഞാൻ നൃഗരാജാവാണ്, ഞാൻ ഇങ്ങനെയൊക്കെ ഇങ്ങനെയായിരുന്നു, എൻ്റെ ഹിസ്റ്ററിയൊക്കെ പറയും, ഇനി എനിക്ക് പുണ്യം അനുഭവിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ സ്വർഗത്തോട്ട് പോവുക. അല്ലെ? അപ്പൊ എത്ര വിഡ്ഢിത്തരമാണ് അദ്ദേഹം. ഭഗവാൻ സ്വയം അവിടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് സ്വർഗത്ത് പോകാനാണ് ആഗ്രഹം. അത് കർമ്മിയുടെ ഒരു ഉദാഹരണമായിട്ട് നൃഗരാജാവിനെ പറയാം. പിന്നെ ഭക്തൻ എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര ഭക്തന്മാരാണല്ലേ, എത്ര ഭക്തന്മാരുടെ സ്തുതികളാണ് ശ്രീമദ് ഭാഗവതത്തിൽ നമുക്കുള്ളത്. ഇവിടെ നാരദ മഹർഷിയുടെ പടം കാണിച്ചിരിക്കുന്നു. അപ്പൊ ഭക്തന്മാർക്ക് നമുക്ക് ഒരുപാട് ഉദാഹരണം പറയാനുണ്ട്. കുറച്ച് ഉദാഹരണം പറയാമോ? ഭഗവത് ഭക്തന്മാർ ഭഗവാന്റെ ധാമത്തിലെത്തിയ അംബരീഷ മഹാരാജാവ്, അംബരീഷ് മഹാരാജാവ്, ധ്രുവ മഹാരാജാവ്, ധ്രുവ മഹാരാജാവ്, പ്രഹ്ലാദൻ, പ്രഹ്ലാദൻ, പിന്നെ നാരദ മഹർഷി, കുന്തിദേവി, ഭീഷ്മദേവി, പരീക്ഷിത് മഹാരാജാവ്, പരീക്ഷിത് മഹാരാജാവ്. അതെ. പിന്നെ നമുക്ക് വൃത്രാസുരൻ, ചിത്രകേതു വൃത്രാസുരനായത്. പിന്നെ ഗജേന്ദ്രൻ, ഇന്ദ്രദ്യുമ്ന രാജാവ് ഗജേന്ദ്രനായത്. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് അകർമ്മി ഭക്തനിൽ പറയാം. അടുത്ത ഈ ഒരു പേജൂടെ കഴിഞ്ഞിട്ട് നമുക്ക് നിർത്താം കേട്ടോ. ഈ 99-ാമത്തെ പേജിൽ ഒരു ശ്ലോകം കണ്ടാൽ ഞാൻ ചൊല്ലാവേ. അത് നമ്മളുടെ ഋഷഭദേവൻ തന്റെ മക്കൾക്ക് പറഞ്ഞു കൊടുത്ത ശ്ലോകമാണ്, ഒരു പ്രധാനപ്പെട്ട ശ്ലോകമാണ്. 5.5.4 നൂനം പ്രമത്ത ഗുരുദേവി കർമ്മ യദിന്ദ്രിയ പ്രീതയാ പ്രണോതി ന സാധു മന്യേ യദയാത്മനോയം അസന്നപി ക്ലേശദാസദേഹ. ഇന്ദ്രിയ പ്രീതിക്കായി ശുനകന്മാരെ പോലെയും സൂകരങ്ങളെ പോലെയും ആയാസപ്പെട്ട് പ്രവർത്തിക്കുന്ന ലൗകികന്മാർ ശരിക്കും പ്രമത്തന്മാരാണ്. അവർ നിന്ദ്യങ്ങളായ എല്ലാത്തരം കർമ്മങ്ങളും ഇന്ദ്രിയ സുഖാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുന്നു. ബുദ്ധിമാനായ മനുഷ്യന് യോജിച്ചതല്ല ഇത്തരം ലൗകിക കർമ്മങ്ങൾ. എന്തുകൊണ്ടെന്നാൽ അതുകൊണ്ട് അവന് ലഭിക്കുവാൻ പോകുന്നത് ക്ലേശപൂർണമായ ഭൗതിക ശരീരമാണ്. ഭൗതികമായ അസ്തിത്വത്തിന്റെ കൂടെപ്പിറപ്പായ ത്രിവിധ താപങ്ങളിൽ നിന്ന് മോചനം നേടുക എന്നതാണല്ലോ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ. എന്നാൽ ഭാഗ്യദോഷമെന്ന് പറയട്ടെ, കർമ്മികൾ എല്ലാ മാർഗങ്ങളിലൂടെയും ധനം സമ്പാദിക്കുന്നതിനും ക്ഷണിക ഭൗതിക സൗകര്യങ്ങൾ അനുഭവിക്കുന്നതിനും ആവേശപൂർവ്വം ഏർപ്പെട്ടിരിക്കുകയാണ്. തന്മൂലം അവർ താഴ്ന്ന തരം യോനികളിൽ ഇടയാകുന്നു. ഈ ഭൗതിക ലോകത്തിൽ സുഖികളായി കഴിയുവാൻ മൂഢരായ ലൗകികന്മാർ വളരെ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നു. എന്നാൽ ഇവിടെ തങ്ങളുടെ ജീവിതകാലം പരിമിതമാണെന്നും അതിന്റെ സിംഹഭാഗവും ഇന്ദ്രിയ സന്ദർപ്പണത്തിനുള്ള ധനം സമ്പാദിക്കുവാൻ ഉപയോഗിക്കേണ്ടി വരുന്നു എന്നും ചിന്തിക്കുവാൻ ഒരു നിമിഷം പോലും അവർ മെനക്കെടുന്നില്ല. അവരുടെ പ്രവർത്തനങ്ങൾ മരണത്തോടുകൂടി അങ്ങനെ അവസാനിക്കുകയും ചെയ്യുന്നു.
ഇപ്പോഴത്തെ ശരീരം വെടിഞ്ഞ ശേഷം മൃഗങ്ങളുടെയോ വൃക്ഷങ്ങളുടെയോ ചെടികളുടെയോ ക്ഷുദ്രയോനികളിൽ തനിക്ക് പിറക്കേണ്ടി വരുമെന്ന കാര്യം അവർ ചിന്തിക്കുകയേയില്ല. അങ്ങനെ അവരുടെ പ്രവർത്തനങ്ങൾ സ്വന്തം ജീവിത ലക്ഷ്യത്തെ അന്വേ പരാജയപ്പെടുത്തുന്നു. അവർ അജ്ഞാനികളായി ജനിക്കുന്നു എന്ന് മാത്രമല്ല, അജ്ഞാനത്തിന്റെ വേദിയിൽ നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അമ്പരചുംബികളായ മണിമാളികകളും വിശാലമായ കാറ്, ബഹുമാന്യ പദവി സ്വപ്രവർത്തന ഫലമായിട്ട് തങ്ങൾക്ക് ലഭിക്കുന്നതായി അവർ ചിന്തിച്ച് സന്തോഷിക്കുകയും ചെയ്യുന്നു. അടുത്ത ജന്മത്തിൽ ഞങ്ങൾക്ക് അധപതനം ഉണ്ടാകുമെന്നും തങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വന്തം പരാഭവത്തിൽ തോൽവിയിൽ കലാശിക്കുമെന്നും ഈ ലൗകികന്മാർ മനസ്സിലാക്കുന്നില്ല. ശ്രീമദ് ഭാഗവതം 5.5.5 വിധിച്ചിട്ടുള്ളത് വിവരിച്ചിട്ട് അതിൽ പറഞ്ഞത് ഇത് തന്നെയാണ്. പരാഭവസ്ഥാവബോധ ജാതഃ. അപ്പൊ ഇത് 5.5.1 തൊട്ട് ഉള്ള ശ്ലോകങ്ങള് ഋഷഭദേവൻ തന്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഋഷഭദേവന്റെ ഒരു മകൻ, മൂത്ത മകൻ ആരാണ്? ഭരതരാജാവ്. ആ 3 ജന്മങ്ങൾ എടുക്കില്ലേ, മാനായിട്ടും ജഡഭരതനായിട്ട്. അപ്പൊ ആ തന്റെ മക്കളെല്ലാരും ഇരിക്കുമ്പോൾ ഋഷഭദേവന്റെ ടീച്ചിങ്സ് ആണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഈ ജീവിതം എന്തിനാണ്? പരമലക്ഷ്യത്തിന് വേണ്ടിയുള്ളതാണ്, അല്ലാതെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയല്ല. ഇങ്ങനെ ഈ കിട്ടുന്ന മണിമാളികകളും കാറും അല്ലെ, ഇതൊക്കെ ഇപ്പമുള്ള 99% ആൾക്കാരും ആ ഒരു രീതിയിലാണ് ജീവിക്കുന്നത്. അവർക്ക് അധപതനം ഉണ്ടാകുമെന്നും അടുത്ത ജന്മത്തെ കുറിച്ച് ഒന്നും അവർ ചിന്തിക്കുന്നില്ല. അവർ വിചാരിക്കുന്നത് ഞാൻ ചെയ്ത കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടാണ് എനിക്ക് സുഖ സൗകര്യങ്ങളൊക്കെ കിട്ടിയതെന്ന്. അടുത്ത ജന്മം ചിലപ്പോ ക്ഷുദ്രയോനിയിലായിരിക്കും അവർ ജനിക്കുക, ചിലപ്പോ മൃഗവോ വൃക്ഷമോ ഒക്കെ ആയിട്ട് ജനിക്കും. അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അപ്പൊ അത് ലൗകികന്മാർ മനസ്സിലാക്കുന്നില്ല. ഇതിനെക്കുറിച്ച് പറയുകയാണ്. ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം കേട്ടോ. 100-ാമത്തെ പേജിലെ 2ാമത്തെ പാരഗ്രാഫ് തൊട്ട്. ഇനി നമ്മൾ ഭക്തന്മാരുടെ പല ഘട്ടങ്ങള് അതൊക്കെ നാളെ കാണാം. അപ്പൊ നാളെ നമ്മള് 10ഉം 11ഉം 10ന്റെ പകുതിയും 11ഉം തീർക്കും. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. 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 നമ്മുടെ എസ് എ ലാസ്റ്റ് ഡേറ്റ് ശനിയാഴ്ചയല്ലേ പറഞ്ഞിരുന്നത്? 31 ഏത് ദിവസമാണ്? ഇന്ന് 28, നാളെ 29, 30, 31. ആ ശനിയാഴ്ച അതെ. ശനിയാഴ്ച ശ്രമിക്കാം ഒന്ന് തീർക്കാൻ. പറ്റിയില്ലെങ്കിലും തിങ്കളാഴ്ച വരെ ഒന്ന് മാറ്റി തന്നാൽ നല്ലായിരുന്നു. എന്തായാലും ഉപദേശാമൃതം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആയിക്കോണം കേട്ടോ. എല്ലാരും ഉപദേശാമൃതം നമ്മള് തിങ്കളാഴ്ച തുടങ്ങും. സോറി, ഉപദേശാമൃതം അല്ല, ഈശോപനിഷത്ത് തുടങ്ങുന്നതിന് മുമ്പ് എല്ലാരും സബ്മിറ്റ് ചെയ്തോ. തിങ്കളാഴ്ച വൈകുന്നേരത്തിനുള്ളിൽ സബ്മിറ്റ് ചെയ്താൽ പോരെ? ശ്രമിക്കാം. ശനിയാഴ്ച തന്നെ പറ്റുമോ നോക്കാം. അതെ, അതാണ് നല്ലത്. ശനിയാഴ്ച തന്നെ നമ്മള് മാറ്റി മാറ്റി വെക്കുന്നതിന് നല്ല നമ്മൾ പെട്ടെന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തെങ്കിലും കാരണവശാൽ പറ്റുമെങ്കിൽ തിങ്കളാഴ്ച മാക്സിമം ശനിയാഴ്ച നോക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃപാ സിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज गौर प्रेमानंदे. हरे कृष्ण. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി നമുക്ക് ഫെബ്രുവരിയിൽ എന്തോ ഒരു ഇത് മാതാജി ഇട്ടിട്ടുണ്ട്, പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ മണിപുഷ്പിത മാതാജി. മറ്റേ ചലഞ്ച് ആണോ? മുത്തായി ഗൗരംഗ അതിൽ പങ്കെടുക്കുന്നുണ്ടോ? അറിഞ്ഞൂടാ അതിനെ കുറിച്ചൊന്നും. അതിന്റെ കോർഡിനേറ്റർ ഞാനാണ്. അത് തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അത് നമ്മള് അത് ഗൗരപൂർണിമ വരുമല്ലേ, അതിനു മുമ്പ് 1 മാസത്തേക്ക് നമ്മൾ ആ ഒരു അവബോധത്തിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് എന്തായാലും മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നുണ്ട്.